വളരെ താങ്ക് യു അനിൽ സാറേ, വളരെ ശക്തമായ ചിന്തകളാണ് ആ താരതമ്യം. ഈസയും യേശുവും തമ്മിലുള്ള താരതമ്യം, അതുപോലെ തന്നെ ഖുറാന്റെ അറ്റസ്റ്റേഷനെ കുറിച്ച് സാർ ഇവിടെ സൂചിപ്പിച്ചു, മുഹമ്മദിന്റെ റെവലേഷനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ യാതൊരു തരത്തിലുള്ള ആധികാരികതയും ഖുറാൻ അവകാശപ്പെടാൻ കഴിയത്തില്ല. കാരണം മുഹമ്മദിന്റെ റെവലേഷന്റെ ആ കാലം തൊട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ അത് അവസാനം അറ്റസ്റ്റ് ചെയ്ത് വിടുന്നത് ആരാണ്? ഖദീജയും അതുപോലെ തന്നെ വറക്കത്തിബ്നു നൗഫലാണ്. ഇവർക്ക് രണ്ടുപേർക്കും യാതൊരു തരത്തിലുള്ള ആധികാരികതയും ഈ വിഷയത്തിലില്ല. അത് വളരെ വളരെ ശക്തമായൊരു ചിന്തയാണ്, ഇസ്ലാമിക ലോകം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആ ഖുറാനിൽ ഈസയെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ സംശയകരമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, കോൺട്രഡിക്ഷൻ ആണ്. അത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ചരിത്രത്തിൽ ജീവിച്ച യേശു ക്രിസ്തുവിന് വിരുദ്ധമാണ്. അപ്പോൾ ഇനിയും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈസ എന്നൊരാൾ ജീവിച്ചിരുന്നോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ പല കാര്യങ്ങളും ഇവിടെ പറഞ്ഞു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു പോയി. ടിസൻ ബ്രദറിന് എന്തെങ്കിലും പറയാനുണ്ടോ ഈസ എന്നൊരാൾ ജീവിച്ചിരുന്നോ എന്ന വിഷയത്തിൽ? ഞാൻ എനിക്കിവിടെ പറയാനുള്ളത്, ഇത് ഇസ്ലാം മതവിശ്വാസികൾ നേരിടുന്ന വലിയൊരു വെല്ലുവിളിയാണ്. യേശു അല്ലെങ്കിൽ ഈസാ നബി ജീവിച്ചിരുന്നു എന്ന് വിശ്വസിക്കുകയും ഈസാ നബി ആണ് യേശു ക്രിസ്തു എന്ന് വിശ്വസിക്കാനും അവരെ ബാധ്യസ്ഥനാക്കുന്ന രീതിയിൽ മുഹമ്മദിലൂടെ പ്രവർത്തിച്ച ആ ആത്മാവ് ചെയ്ത ഒരു വലിയ കെണിയാണിത്. കാരണം ഇപ്പോ 61 അധ്യായം 61 ആറാം വാക്യത്തിൽ പറയുന്നതാണ്, മറിയമിന്റെ മകൻ ഈസ പറഞ്ഞ സ്വന്തം ഇസ്രായേൽ സന്തതികളെ എനിക്ക് മുമ്പ് ഔറാത്തിൽ എന്നല്ല ഔറാത്തിൽ സത്യപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് അറിയിക്കാൻ വേണ്ടിയും മുഹമ്മദിനെ കുറിച്ചുള്ള അറിയിപ്പ് നൽകാനും വേണ്ടിയുമാണ് ഈസാ നബി വന്നിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി മുഹമ്മദിന്റെ ഏറ്റവും വലിയൊരു സ്ട്രാറ്റജിയാണ് ഇതേ അധ്യായത്തിൽ 9 വാക്യത്തിൽ പറയുന്ന വാക്യം, സകല മതങ്ങൾക്കും മീതെ ഒരു മതം സ്ഥാപിക്കുക എന്ന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായിട്ട് വളരെ തന്ത്രപരം എന്ന് നമുക്ക് അനുമാനിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു കഥാപാത്രത്തെ യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തെ നിഷേധിക്കുന്ന രീതിയിൽ, യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തെ നിഷേധിക്കാലല്ലാതെ ആ ഒരു മതവിശ്വാസിയായി മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ നിർബന്ധിതമായി യേശുവിന്റെ ദൈവത്വത്തെ നിഷേധിക്കാൻ ബാധ്യസ്ഥമാക്കിക്കൊണ്ട് ഒരു സമൂഹത്തെ, ഒരു കോടിക്കണക്കിന് മനുഷ്യർ വിശ്വസിക്കുന്ന ഒരു വിശ്വാസത്തെ മുഹമ്മദിലൂടെ ആ സ്പിരിറ്റ് വാർത്തെടുക്കുന്നതാണ് നമുക്കിവിടെ കാണുന്നത്. ഒരു ഇസ്ലാം മത വിശ്വാസി, യഥാർത്ഥ ദീനുള്ള ഒരു വിശ്വാസി നിർബന്ധമായും അവന്റെ വിശുദ്ധ ഗ്രന്ഥമായ ഖുർആൻ അനുസരിച്ച് യേശു ക്രിസ്തു തന്നെയാണ് ഈസാ നബി എന്നും വിശ്വസിക്കണം. അതോടൊപ്പം തന്നെ യേശു ക്രിസ്തു ഒരു മനുഷ്യനാണ്, ഒരു സൃഷ്ടിയാണെന്ന് വിശ്വസിക്കണം. ഈ ഒരു വലിയ പ്രതിസന്ധിയാണ് ഇവർ നേരിടുന്നത്. ഇവർക്ക് പകലുപോലെ വ്യക്തമാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന യേശു ക്രിസ്തു അല്ല ഈസാ നബി എന്ന് പറയുന്നതെന്ന് കൃത്യമായ തെളിവുകളിലൂടെ, ചരിത്ര രേഖകളിലൂടെ, ഖുർആന്റെ വചനങ്ങളിലൂടെ നമ്മൾ തെളിയിച്ചു കൊടുത്താലും ഇവർക്ക് ഇസ്ലാമിൽ ജീവിക്കണമെങ്കിൽ, ഇസ്ലാം മതത്തിന്റെ വിശ്വാസിയായി ജീവിക്കണമെങ്കിൽ ഇവർ ഈസാ നബി തന്നെയാണ്, യേശു ക്രിസ്തു എന്ന് പറയേണ്ടവരും യഹോവ തന്നെയാണ്, അള്ളാഹു എന്ന് പറയേണ്ടവരും. ഒരു വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ രക്ഷയുടെ ആധാരമായ യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തെയും യേശു ക്രിസ്തുവിന്റെ കൂശുമരണത്തെയും നിഷേധിച്ചുകൊണ്ട് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന ആ ഉറകെട്ടുപോയ ഉപ്പ് നമ്മൾ ഭക്ഷിക്കുന്നത് പോലൊരു അവസ്ഥയാണ് ഇസ്ലാമിക സഹോദരങ്ങൾക്ക് ഉള്ളത്. ഇവർക്കൊരിക്കലും ചരിത്ര രേഖകളിലൂടെ ഈസാ നബി ജീവിച്ചിരുന്നു എന്ന് തെളിയിക്കാൻ പറ്റില്ല. അങ്ങനെ തെളിയിച്ചാൽ അത് ഖുറാനിൽ പറയുന്ന ഈസാ നബിയല്ല, ബൈബിളിൽ പറയുന്ന യേശു ക്രിസ്തു ആണെന്ന് വന്നതിരിക്കും. ഇതിന്റെ മറ്റൊരു വശം, ഇതാണ് ഇതിന്റെ ഒരു ഭീകരമായ അവസ്ഥ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങൾ, ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സത്യത്തിലേക്ക് വരിക. കാരണം ബൈബിളിലൂടെ നിങ്ങൾ യാത്ര ചെയ്യേണ്ട, സെക്കുലർ ഹിസ്റ്ററിയിലൂടെ നിങ്ങൾ യാത്ര ചെയ്താലും യേശു ക്രിസ്തു എന്ന് പറയുന്ന ഒരു മനുഷ്യ വ്യക്തി ഭൂമിയിൽ ജീവിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിലൂടെ ഒരു മതം സ്ഥാപിക്കപ്പെട്ടുവെന്നും അദ്ദേഹത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് മനുഷ്യർ ആദിമ നൂറ്റാണ്ടുകളിൽ രക്തസാക്ഷ്യം വഹിച്ചുവെന്നും ഒക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഈ ഇതിൽ നിന്ന് തന്നെ ആ മനുഷ്യനായ യഹൂദരുടെ ഇടയിൽ വന്ന യേശു ക്രിസ്തു എന്ന ദൈവത്തിന്റെ അവതാരം, ഇവിടെ ഇന്ന് ഞാനൊരു ആ പറഞ്ഞ ഈ ബ്രദർമാർ അഡ്രസ് ചെയ്ത ഗ്രൂപ്പിൽ ഞാൻ പോയിന്ന് സംസാരിക്കാൻ ഇടയായി. അപ്പോ അവര് ഈ വിഷയം സംസാരിച്ചിട്ട് എന്നോട് ഒന്ന് രണ്ട് വചനങ്ങൾ പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷത്തിലെയൊക്കെ
വചനങ്ങൾ. യേശു ക്രിസ്തു മനുഷ്യൻ എന്ന രീതിയിൽ നമ്മുടെ ഇടയിൽ ദൈവത്തിന്റെ പുത്രനായിരുന്ന ദൈവത്തിന്റെ വചനമായ ആദിയിലെ ദൈവം തന്നെ ആയിരുന്ന ആ ദൈവം മനുഷ്യനായി അവതരിപ്പിച്ചിട്ട് ഒരു മനുഷ്യൻ എങ്ങനെ ദൈവത്തെ ആരാധിക്കണം, ഒരു മനുഷ്യൻ എങ്ങനെയാണ് ദൈവ പിതാവിനോടൊത്ത് ജീവിക്കേണ്ടത് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ വചനങ്ങൾ നമ്മളോട് പറഞ്ഞിട്ട് ഈ യേശുക്രിസ്തു ദൈവമല്ല എന്ന് സ്ഥാപിക്കാൻ ഒരു ചെറിയ ശ്രമം അവർ നടത്തി. അപ്പൊ ഞാൻ അത്തരം മറ്റ് അതിന്റെ യേശുക്രിസ്തു ദൈവമാണെന്ന് പറയുന്ന വചനങ്ങൾ അവരോട് പറഞ്ഞപ്പോൾ അവർ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് ബൈബിൾ ഇങ്ങനെ കോൺട്രഡിക്ടറി ആയിട്ട് വരും ഒരു സ്ഥലത്ത് ഇങ്ങനെ. അപ്പൊ ആ പിന്നീട് ഞാൻ അവിടെ സംസാരിച്ചില്ല, കാരണം അതൊരു മറ്റൊരു ഗ്രൂപ്പായിരുന്നു, ഹെഡിങ്ങും വേറെ ആയിരുന്നു. പക്ഷെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന് മനസ്സിലാക്കേണ്ടത് ഒരേ സമയം യേശുക്രിസ്തു ദൈവവുമാണ്, പൂർണ്ണ മനുഷ്യനുമാണ്. ബൈബിളിലെ അനേകം പുതിയ നിയമത്തിലെ അനേകം കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് മനുഷ്യനായി അവതരിച്ച ദൈവം നമുക്ക് ജീവിച്ച് കാണിച്ചു തന്നതാണ്. അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ യേശുക്രിസ്തു നമ്മൾ ഓരോരുത്തരും സംസാരിക്കുന്ന പോലെ ദൈവ പിതാവിനെ കുറിച്ച് സംസാരിക്കുന്നത്. എന്നാൽ അതേ സമയം തന്നെ ഞാനാകുന്നു വഴിയും സത്യം ജീവനുമെന്നും ഞാനാണ് ഇപ്പോ എന്നെ കാണുന്നു എന്റെ പിതാവിനെ കാണുന്നു എന്നെ എന്നെ ഭക്ഷിക്കുന്നവൻ നിത്യജീവൻ പ്രാപിക്കുമെന്നും വചനമാകുന്ന യേശുക്രിസ്തുവിനെ കുറിച്ചൊക്കെ ആഴത്തിലുള്ള ബോധ്യങ്ങൾ തന്നുകൊണ്ട് ഞാൻ ദൈവമാണെന്നും അത് മറ്റുള്ളവരിലൂടെ പത്രോസിന്റെ വായിലൂടെയൊക്കെ അത് സംസാരിപ്പിച്ചിട്ട് നിനക്ക് ഇത് മനുഷ്യരല്ല ആരുമല്ല വ്യക്തി എന്റെ സ്വർഗസ്വനായ പിതാവ് തന്നെയാണ് ഞാൻ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് നിനക്ക് വെളിപ്പെടുത്തുന്ന സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടൊക്കെ യേശുക്രിസ്തു തന്റെ ദൈവത്വത്തെ പ്രഖ്യാപിക്കുകയും അത് അനേക ശിഷ്യരിലൂടെ ഇന്ന് ലോകത്തില് 2.5 ബില്യൺ പീപ്പിൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. താങ്ക് യു ടിസൺ ബ്രദറെ. ഇത് പറഞ്ഞു വരുമ്പോ ജോർജ് ബ്രദർ ഇവിടെ ഉണ്ടല്ലോ, എനിക്ക് ഞാനൊരു കാര്യം ചോദിക്കുന്നു. ഈ ബൈബിൾ പറയുന്ന യേശു ക്രിസ്തു വിർജിൻ ബോണാണ്, കൺസീവ്ഡ് ബൈ ഹോളി സ്പിരിറ്റ് ആണ്, പരിശുദ്ധ ആത്മാവിനാൽ ജനിച്ചതാണ്, നമുക്ക് ബൈബിൾ വാക്യങ്ങളുണ്ട്. എന്നാൽ ഖുറാൻ പറയുന്ന ഈസ വിർജിൻ ബോണാണെന്ന് അവർ അവകാശപ്പെടുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ അള്ളാഹു മറിയയിൽ ഊതി ഉണ്ടാക്കിയ ഒരു ക്രിയേഷനാണ്. സൂറ 3:59 21:91 ഈ കാര്യങ്ങളാണ് പറയുന്നത്. ഈ രണ്ട് വിർജിൻ ബർത്തിനെ ഒന്ന് താരതമ്യപ്പെടുത്തി ജോർജ് ബ്രദറെ. താങ്ക് യു സിജോ ബ്രദറെ. തീർച്ചയായിട്ടും ഈസയെ കുറിച്ചും യേശു ക്രിസ്തുവിനെ കുറിച്ചും ഒരു പഠനം നടക്കുമ്പോൾ ക്രൈസ്തവരുടെ ഏറ്റവും ചിന്താക്കുഴപ്പം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അവരെ ആകർഷിക്കുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വിഷയമാണ് ബൈബിളിലെ ക്രിസ്തു കന്യകയിൽ ജനിച്ചു, അതുപോലെ തന്നെ ഇസ്ലാമിലെ ഈസ കന്യകയിൽ ജനിച്ചു എന്നുള്ള ഒരു ചിന്ത. യഥാർത്ഥത്തിൽ ഖുർആൻ അങ്ങനെയാണോ പറയുന്നതെന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഖുർആനിലെ 3-ാം അധ്യായം അതിന്റെ 45 മുതൽ 51 വരെയുള്ള വാക്യത്തില് ഒരു കൂട്ടം ദൂതന്മാർ മറിയമിന്റെ മുമ്പിൽ കടന്നു വന്നിട്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നതിനെ കുറിച്ചുള്ള ഭാഗം അവിടെ കാണാൻ പറ്റും. അപ്പൊ ജനിക്കാൻ പോകുന്ന ആ കുഞ്ഞിനെ മസിഹ ഈസ മസിഹ എന്ന് പേരിടുകയും മറിയമിന്റെ പുത്രനായ ഈസ മസിഹ എന്ന് പേരിടുന്നതിനെ കുറിച്ചും ആ ജനിക്കുന്ന ആ കുഞ്ഞ് ഈ ഇഹലോകത്തിലും ഇനി വരുവാനിരിക്കുന്ന ലോകത്തിലും തന്റെ ശ്രേഷ്ഠതയെ കുറിച്ചും താൻ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ജനിക്കുമ്പോൾ തൊട്ടിയിൽ കിടന്ന് സംസാരിക്കുന്ന അത് വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ മറിയം തിരിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മൈ ലോർഡ് അല്ലെ എന്റെ കർത്താവേ എന്ന് സംബോധന ചെയ്തുകൊണ്ട് എങ്ങനെ ഒരു പുരുഷൻ എന്നെ സ്പർശിക്കാതിരിക്കുമ്പോൾ എനിക്ക് എങ്ങനെ ഒരു കുഞ്ഞുണ്ടാവും. ഈ ഒരു ഭാഗം പറഞ്ഞിട്ട് അടുത്ത 19-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വീണ്ടും ഈ കഥ മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കുകയാണ്. അവിടെ മറിയന്റെ പേരിൽ ഒരു പുസ്തകം രേഖപ്പെടുത്തിയിരിക്കണം, അല്ലെങ്കിൽ മറിയത്തെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന ഏതോ ഒരു പുസ്തകം. അത് ഏതാണ് പുസ്തകമെന്ന് ഖുർആൻ പറയുന്നില്ല, കഥയിൽ ചോദ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗത്തോട്ട് പോകുവാനോ ആഗ്രഹിക്കുന്നില്ല. മറിയമിന്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് വരുമ്പോൾ പൂർണ്ണ പുരുഷരൂപത്തിൽ അവതരിച്ചതായ ഒരു ആത്മാവിനെ കുറിച്ച് രേഖപ്പെടുത്തുകയാണ്. ഈ പൂർണ്ണ പുരുഷന്റെ രൂപത്തിൽ മറിയമിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നതായ ഈ ആത്മാവ് കണ്ടപാടെ മറിയം കൊച്ച് വല്ലാതെ ഭയപ്പെടുന്നു. എന്നിട്ട് പുള്ളിക്കാരത്തി പറയുന്നൊരു വാചകം ഇങ്ങനെയാണ്, ഇൻഡീഡ് ഐ സീക്ക് റിഫ്യൂജ്, എന്ന് വെച്ചാൽ ഞാൻ അല്ലാഹുവിൽ അഭയം തേടുകയാണ്, നിനക്ക് അല്ലാഹുവിനെ ഭയമാണെങ്കിൽ പേടിയുണ്ടെങ്കിൽ എന്നെ വിട്ടു പോക എന്ന് അപേക്ഷിക്കുന്ന ഒരു മറിയമ്മിനെയാണ് അവിടെ കാണുന്നത്. നമുക്ക് അതെല്ലാം എന്തുകൊണ്ട് മറിയം ഭയന്നു എന്നാ വിഷയങ്ങളും ചർച്ച ചെയ്യാനുള്ള സമയം ഇപ്പൊ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗത്തിലേക്ക് പോവുകയാണ്.
അതിനുശേഷം ഈ ആത്മാവ് ഈ മറിയമ്മിനോട് പറയുന്ന ഒരു വാചകമുണ്ട്. വളരെ സന്തോഷത്തോടെ ഈ ദൂതനെന്ന മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നതായ ഈ ആത്മാവ് മറിയമ്മിനോട് പറയുകയാണ്. ഈ പതിനെട്ടാമത്തെ 19:18 വാക്യത്തിൽ അവൾ പറഞ്ഞു, തീർച്ചയായും നിന്നിൽ നിന്ന് ഞാൻ പരമകാരുണ്യന് ശരണം പ്രാപിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, നീ ഒരു ധർമ്മബോധമുള്ളവനാണെങ്കിൽ എന്നെ വിട്ടു മാറിപ്പോവുക. 19 വാക്യം, അദ്ദേഹം പറഞ്ഞു, ബ്രാക്കറ്റിൽ ജിബ്രീൽ, ജിബ്രീൽ എന്നത് അത് നമ്മുടെ മുസ്ലിങ്ങൾ പണ്ഡിതന്മാർ ബ്രാക്കറ്റിൽ ചേർത്തതായിരിക്കുന്ന ഒരു ആശയമാണ്. അവിടെ ജിബ്രീൽ എന്ന വാക്ക് പറയുന്നില്ല എന്ന കാര്യം ശ്രദ്ധിക്കാം. പരിശുദ്ധനായ ഒരു ആൺകുട്ടിയെ നിനക്ക് ദാനം ചെയ്യുന്നതിനു വേണ്ടി നിന്റെ രക്ഷിതാവ് അയച്ച ദൂതൻ മാത്രമാകുന്നു ഞാൻ. ഈ ഭാഗം വായിക്കുമ്പോ നമുക്ക് തോന്നും ഈ ആത്മാവ് പൂർണ്ണ പുരുഷന്റെ രൂപത്തിൽ വന്നത് തോളയിൽ ഒരു കൊച്ചിനെ ഇട്ടുകൊണ്ട് മറിയമ്മിന്റെ അടുത്ത് വന്നതായി ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാം. പക്ഷേ മറിയമ്മിനോട് സംസാരിക്കുന്ന സമയത്ത് പൂർണ്ണ പുരുഷനായി വന്നിരിക്കുന്ന ഈ ആത്മാവിന്റെ കയ്യിൽ ഒരു കൊച്ചുമില്ല. അപ്പൊ കൊച്ചിനെ തരാൻ വേണ്ടിയാണ് വന്നത്. നമ്മൾ നേരത്തെ 3:45-51 വാക്യത്തിൽ സന്തോഷവാർത്ത അറിയിക്കുകയും എം എം അക്ബർ സാഹിബിന്റെ വ്യാഖ്യാനം അനുസരിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു വൈരുദ്ധ്യമാണെങ്കിൽ പോലും അദ്ദേഹം ഈ വൈരുദ്ധ്യത്തെ ഒഴിവാക്കാൻ വേണ്ടി പറയുന്നതായ ഒരു വാചകം ഉണ്ട്. വെൽഡ് ചെയ്യുന്നതായ, അതിനെ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാൻ ശ്രമിക്കുന്നതായ ഒരു ഭാഗം ഇങ്ങനെയാണ്. അദ്ദേഹം പറയുന്നത് 3:45 ഭാഗങ്ങളിൽ കാണുന്ന ദൂതന്മാർ വന്ന് മറിയയുടെ മുമ്പിൽ പറഞ്ഞത് നല്ല വർത്തമാനം, സദ്വർത്തമാനം അറിയിക്കുകയും 19:16-21 ഭാഗത്തിൽ പറയുന്നത് ആ 1 സെറ്റ് ദൂതന്മാര് എന്ത് കാര്യമാണോ പറഞ്ഞത് അത് പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് 2 ദൂതൻ അല്ലെങ്കിൽ പൂർണ്ണ പുരുഷനായിട്ട് വന്നത്. അപ്പോൾ സദ്വർത്താനം, സന്തോഷവാർത്ത അറിയിച്ചത് എങ്ങനെയാണ് ഒരു ഒരു ആത്മാവിന് അല്ലെങ്കിൽ ദൂതൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു കഥാപാത്രത്തിന് മറിയമ്മിന് ഒരു കുഞ്ഞുണ്ടാക്കി കൊടുക്കുവാൻ പറ്റും? ആ പ്രോസസ്സാണ് 21 അതിന്റെ 91 വാക്യത്തിൽ പറയുന്നത്. മറിയയുടെ പരിശുദ്ധിയെ കുറിച്ച് പറഞ്ഞിട്ട് പറയുകയാണ്, നാം നമ്മുടെ ആത്മാവിനെ അയച്ചുവെന്നും ആ ആത്മാവിലൂടെ മറിയമ്മിന്റെ ഫർജ് അല്ലെങ്കിൽ രഹസ്യ ഭാഗത്ത് ഊതി എന്ന് രേഖപ്പെടുത്തിയാണ്. എവിടെയാണ് ഊതി എന്നുള്ള വിഷയത്തിൽ പല അഭിപ്രായങ്ങളുണ്ട്. അത് എവിടെ ഊതി എന്നുള്ളത് നമുക്ക് ഒരു ചർച്ചാ വിഷയം ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇല്ലാത്തതുകൊണ്ട്, അവിടെ ഊതിയപ്പോഴാണ് ഈ പറയുന്ന മറിയം ഒരു ഗർഭിണി ആകുന്നത് എന്നാണ് ഖുർആൻ പറയുന്നത്. ഇതിനെ ഇബിൻ ഖത്തീറിന്റെ വ്യാഖ്യാനം എല്ലാം കൂടി ചേർത്ത് പരിശോധിക്കുമ്പോൾ ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഉണ്ടാകുന്ന അതേ ഒരു അവസ്ഥയിലൂടെയാണ് ഈ ഊതിയ സമയത്ത് ഉണ്ടായതെന്ന് തഫ്സീറുകളുടെ ഒരു വ്യാഖ്യാനമുണ്ട്. എന്ന് വെച്ചു കഴിഞ്ഞാൽ പൂർണ്ണ പുരുഷരൂപത്തിൽ കടന്നു വരികയാണ്. ഒരു ആത്മാവിന് ആത്മാവായിട്ട് വന്നാൽ മതി. പക്ഷെ എന്തുകൊണ്ടാണ് പൂർണ്ണ പുരുഷരൂപത്തിൽ വന്നതെന്ന ചോദ്യത്തിന് മുസ്ലിങ്ങളുടെ കയ്യിൽ ഉത്തരവില്ല. മറിച്ച് ഇതിന് പല വ്യാഖ്യാനങ്ങൾ നൽകുകയും പിന്നീട് മറിയമ്മ ചീത്തപ്പേർ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ആവശ്യമായിരിക്കുന്ന കഥകൾ ഇവിടെ ഈ പറയുന്ന കഥാപാത്രം സൃഷ്ടിച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ പൂർണ്ണ പുരുഷനായി വന്ന് ഒരു സ്ത്രീയുടെ വസ്ത്രമുയർത്തി രഹസ്യഭാഗത്ത് ഊതുകയും അങ്ങനെ ഗർഭിണിയാകുകയും ചെയ്തു എന്നതാണ്. അപ്പോൾ ഇതല്ല ബൈബിൾ പരിചയപ്പെടുത്തുന്നത്. ബൈബിളിന്റെ കഥ ഇങ്ങോട്ട് കോപ്പി അടിച്ചപ്പോൾ, അവിടുന്നും ഇവിടുന്നും കോപ്പി അടിച്ചപ്പോൾ ഉണ്ടായതായ ചെറിയൊരു പ്രശ്നമാണ്. കാര്യം ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ അവിടെ അല്ലാഹു പ്ലസ് പൂർണ്ണ പുരുഷനായി വന്ന ആത്മാവിന്റെ കെയർ ഓഫിലാണ് ഇവിടെ മറിയം ഗർഭിണിയാകുന്നത്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം വരുന്നത് ഈ ദൂതൻ എന്ന് വിശേഷിപ്പിക്കുന്ന, അല്ല ഇവരുടെ ഭാഷ ഇപ്പൊ ജിബ്രിയലിലേക്കാണ് പോകുന്നത്. കാര്യം ജിബ്രിയൽ ഊതുന്നു, ജിബ്രിയലിലൂടെ ഊതുന്നു, ജിബ്രിയലിലൂടെ മറിയം ഗർഭിണിയാകുന്നു. അങ്ങനെ ഒരു ദൂതൻ വന്ന് ഗർഭിണിയാക്കുന്ന കഥയല്ല വിശുദ്ധ വേദപുസ്തകം പരിചയപ്പെടുത്തുന്നത്. അവിടെ പരിശുദ്ധാത്മാ അത്യുന്നതന്റെയും അതുപോലെ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇവിടെ അതേ പരിശുദ്ധാത്മാവ് എന്ന കാര്യം ഒന്ന് കോപ്പി അടിച്ചപ്പോ പറ്റിയ ഒരു മിസ്റ്റേക്കാണ്. കാരണം ബൈബിളിൽ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയാകുന്നു എന്ന് പറഞ്ഞ ഭാഗം ഖുറാനിൽ ഒന്ന് കോപ്പി അടിച്ചപ്പോ ഒരു ചെറിയൊരു തെറ്റ്, നാറ്റിക്കരുത് എന്ന് പറയുന്ന പോലെ ചെറിയൊരു തെറ്റ് സംഭവിച്ചതിന്റെ ഭാഗമായിട്ടാണ് അവിടുത്തെ പരിശുദ്ധാത്മാവ് ഇവിടെ വന്നപ്പോൾ ഒരു പുരുഷനായി ആ പുരുഷന്റെ കെയർ ഓഫിൽ ഗർഭിണിയാകുന്നത്. അതുകൊണ്ട് രണ്ടും രണ്ടാണ്. ദൈവത്താൽ നടക്കുന്നതായ ഒരു പ്രവൃത്തിയും ദൂതനും അല്ലാഹും ചേർന്ന് നടത്തുന്നതായ ഒരു പ്രവൃത്തിയും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. ബൈബിളില് ദൂതൻ വന്നിട്ട് മറിയമ്മിനോട് തനിക്കുണ്ടാകാൻ പോകുന്നതായ കുഞ്ഞിനെ കുറിച്ച് പറയുമ്പോൾ ആ ആ സന്തോഷവാർത്ത അറിയിക്കുകയും
ആ മറിയം, ആ യേശുക്രിസ്തുവിന്റെ മാതാവായ മറിയം അത് അങ്ങനെ സംഭവിക്കട്ടെ എന്ന് അല്ലെങ്കിൽ ദൈവത്തിന്റെ വാക്കുകളുടെ മുമ്പിൽ സ്വയം സമർപ്പിക്കുന്ന ഒരു സ്ത്രീയാണ് നമ്മൾ അവിടെ കാണുന്നത്. പക്ഷെ ഖുർആനിലേക്ക് വരുമ്പോൾ അവിടെ മറിയമിന്റെ ഒരു ഒരു സമ്മതം അവിടുത്തെ പുരുഷനായി വന്ന ദൂതനോ അല്ലാഹുവിന് ഒരു വിഷയമായിരുന്നില്ല. മറിച്ച് നമ്മൾ ഖുർആൻ 3-ാം അധ്യായം 45 മുതൽ 51 വാക്യത്തിൽ വായിക്കുമ്പോൾ അവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നത് അത് എങ്ങനെ ആ അല്ലാഹു എന്ത് ഇച്ഛിക്കുന്നോ അത് നടക്കുന്നു എന്ന് വെച്ചാൽ നിർബന്ധത്താലാണ്. മറിയമിന്റെ അനുവാദമില്ലാതെ, മറിയമിന്റെ ഇഷ്ടമില്ലാതെ മറിയം എന്ത് ചെയ്യാണ്? നിർബന്ധത്താൽ ഗർഭിണിയാകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ രണ്ട് ഭാഗം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഒരിടത്ത് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാൽ, ദൈവികമായ ഒരു അത്ഭുത പ്രവൃത്തിയാൽ നടക്കുമ്പോൾ, മറുഭാഗത്ത് നടക്കുന്നത് ദൂതന്റെ പ്രവൃത്തിയായിട്ട് അല്ലെങ്കിൽ ആത്മപൂർണ്ണ പുരുഷനായി വന്ന് മറിയം ഗർഭിണിയാണ്. അതുകൊണ്ട് തന്നെ രണ്ടും ഒന്നാണെന്നുള്ള തെറ്റിദ്ധാരണ മുസ്ലിങ്ങൾ വെച്ചോട്ട് കുഴപ്പമില്ല, അത് അവരുടെ ആവശ്യവും അവകാശവുമാണ്. പക്ഷെ ക്രൈസ്തവർ അങ്ങനെ കൂട്ടിക്കലർത്തി അതിന് മറ്റൊരു വ്യാഖ്യാനം അർത്ഥം കൊടുത്ത് യേശുക്രിസ്തുവിന്റെ ആ മഹത്വത്തെ നിലവാരം താത്ത് കൊണ്ടുപോവാതെ നോക്കുക എന്നുള്ള ഒരു വാക്ക് പറഞ്ഞിട്ട് വാക്കുകൾ നിർത്തിയാണ്. ഓക്കെ, താങ്ക് യു ജോർജ് ബ്രദറേ. വളരെ അല്പസമയമെടുത്ത് തന്നെ ആ വിർജിൻ ബർത്തിനെ കുറിച്ച്, അതിന്റെ താരതമ്യത്തെ കുറിച്ച്, എത്രമാത്രം സാമ്യമുണ്ട്, നമ്മൾ എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത് എന്നുള്ള കാര്യം വളരെ വിശദമായിട്ട് പറഞ്ഞു. ഞാൻ സൗദ സിസ്റ്ററിലേക്ക് ഒന്ന് പോവുകയാണ്. സൗദ സിസ്റ്ററെ, എങ്ങനെയാണ് ഇസ്ലാമിന്റെയും അള്ളാഹുവിന്റെയും മുഹമ്മദിന്റെയും ഖുർആൻ പറയുന്ന മിത്തിക്കൽ കഥാപാത്രമായ ഈസയെ മറികടന്ന് അനശ്വരനായ യേശു ക്രിസ്തുവിനെ സൗദ സിസ്റ്റർ എങ്ങനെയാണ് കണ്ടുമുട്ടിയത്? അല്പമായിട്ടൊന്ന് പറയാമോ? അല്പമായിട്ട് പറയാം. ആദ്യം തുടങ്ങുന്നത്, ഞാൻ ബൈബിൾ വായിച്ചിട്ടാണ് ഞാൻ വിശ്വാസത്തിലേക്ക് വരുന്നത്. എന്റെ ഉമ്മയാണ് ബൈബിൾ എനിക്ക് തരുന്നത്. അന്ന് ഞാൻ ആത്മഹത്യ ചെയ്യണമെന്ന അവസ്ഥയിൽ ഇരിക്കുമ്പോ ബൈബിൾ തുറന്നപ്പോ എനിക്ക് കിട്ടിയത് യെശയ്യാവിന്റെ പുസ്തകം 54-ാം അധ്യായമാണ്. അതിലെ 4-ാം വാക്യം, ഭയപ്പെടേണ്ട, നീ ലജ്ജിച്ചു പോകയില്ല, ഭ്രമിക്കേണ്ട, നീ നാണിച്ചു പോകയില്ല എന്ന ആ ഒരൊറ്റ വചനം എന്റെ ഹൃദയത്തിൽ എത്രയോ ടൺ ഭാരം ഒറ്റ നിമിഷം കൊണ്ട് അലിഞ്ഞു പോയതുപോലെ തോന്നി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരു വെറും പുസ്തകമല്ല, ഈ പുസ്തകത്തിന് ജീവനുണ്ടെന്ന് മനസ്സിലായി. നാളുകളായി ഉറങ്ങാൻ കഴിയാത്ത എനിക്ക് അന്ന് സുഖമായി ഉറങ്ങാൻ കഴിഞ്ഞു. അങ്ങനെ പിറ്റന്ന് രാവിലെയാണ് എനിക്ക് ഉറച്ച ഒരു തീരുമാനം എനിക്ക് വന്നത്. ഈ പുസ്തകത്തിന്റെ ദിവ്യത്വം എനിക്ക് മനസ്സിലായി, യേശുക്രിസ്തുവിന്റെ ദിവ്യത്വം എനിക്ക് മനസ്സിലായത്. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞാണ് പ്രാർത്ഥനകൾക്കൊക്കെ പോയി തുടങ്ങിയത്. പിന്നെ ഞാന് ഖുർആന്റെ മല, ഒരാള് പറഞ്ഞു നീ ഇസ്ലാം മതം വിട്ടുപോയ തെറ്റാണ് അല്ലെങ്കിൽ അങ്ങനെയാണ്, അതിനെ പറ്റിയൊക്കെ സംസാരിച്ചപ്പോ ശരിയായിരിക്കാം, ഒരുപക്ഷെ അർത്ഥം അറിഞ്ഞുകൂടാത്തത് കൊണ്ടായിരിക്കാം ഞാൻ തെറ്റിപ്പോയത്, എനിക്ക് തിരിഞ്ഞു വരണമല്ലോ എന്ന് കരുതി. 1998 ഇത് 89 ഞാൻ ബൈബിൾ വായിക്കുന്നത്. പിന്നെ 98 ഒരു ഖുർആന്റെ തർജ്ജിമ വാങ്ങിച്ച് ഞാൻ പഠിക്കാൻ തുടങ്ങി. ഞാൻ അത് പഠിച്ചു വന്നപ്പോ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വചനം, മസിഹിസ വചനം എന്ന പേര് പറയുന്നതും, വാസ്തവത്തിൽ അവൻ ഉയർത്തെഴുന്നേൽപ്പിന്റെ ദൃഷ്ടാന്തമാണെന്ന് പറയുന്നതും, അങ്ങനെയുള്ള ചില വചനങ്ങൾ ഈ ബൈബിളുമായിട്ട് എനിക്ക് താരതമ്യം ചെയ്യപ്പെട്ടെന്ന ചില പോയിന്റ്സുകൾ കിട്ടിക്കഴിഞ്ഞപ്പോ എനിക്ക് ഒന്നുകൂടി യേശുക്രിസ്തുവിനോട് അടുപ്പമായി. പിന്നെ എനിക്ക് തീർത്ത ഒരു വിശ്വാസം എനിക്ക് വന്നു, യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ ദൈവവുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ കഴിയുകയില്ല. അതാണ് യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായത്തിൽ പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും. അപ്പൊ ആരും എന്ന് പറയുമ്പോൾ ലോകത്തിലുള്ള സർവ മനുഷ്യരും എന്ന ആ ഒരു ഭാഗം എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാനും അതിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. പിന്നെ ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായം വായിച്ചപ്പോഴും മനസ്സിലായി, സർവ്വജനത്തിനും വരുവാനുള്ള ഒരു മഹാസന്തോഷം അത് കർത്താവായ യേശു ക്രിസ്തു ആണെന്ന് മനസ്സിലായി. പിന്നെ ഖുർആന്റെ തർജ്ജിമ പഠിക്കുമ്പോഴത്തേ 94:10 പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ ഇറക്കിത്തന്നതിൽ സംശയമുണ്ടെങ്കിൽ മുൻവേദം പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നവരോട് ചോദിച്ചു മനസ്സിലാക്കുക. അപ്പൊ മുൻവേദ പുസ്തകം ഒരിക്കലും തിരുത്തപ്പെട്ടതല്ല എന്ന് മറ്റുള്ളവർ പറയുന്ന പോലെ തിരുത്തപ്പെട്ടതല്ല. തിരുത്തപ്പെട്ടതാണെങ്കിൽ തിരുത്തപ്പെട്ട ഗ്രന്ഥത്തിൽ പോയി സംശയം ചോദിക്കാൻ പറയില്ലല്ലോ. അതുപോലെ തന്നെ മുൻവേദമാണ് സത്യം, അതിനെ സത്യപ്പെടുത്തിക്കൊണ്ട് അത്രേ ഇത് ഞാൻ നിങ്ങൾക്ക് ഇറക്കി തരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് എന്തുകൊണ്ട് ഒരു സെയിം ആകുന്നില്ല, കുറേ വ്യത്യാസങ്ങൾ വന്നത് എന്തുകൊണ്ട് എന്ന് പിന്നെയും എൻ്റെ ചിന്ത വന്നു. പിന്നെയും വായിച്ച് വന്നപ്പോഴാണ് 42:7 പറയുന്നത്, ഇത് മക്കായിക്കും പരിസരവാസി
വിശ്വാസികൾക്കും ബോധോദയുണ്ടാകേണ്ടതിന് അറബിയിലാക്കിയിരിക്കുന്നു എന്ന് പിന്നെ ഞാൻ മനസ്സിലാക്കി വന്നപ്പോഴാണ് ആദ്യം കിട്ടിയിരുന്ന ഗ്രന്ഥം ഉസ്മാൻ കത്തിച്ചു കളഞ്ഞു എന്ന് മനസ്സിലായത്. ഞാൻ ചിന്തിക്കുന്നത് ആദ്യം നമുക്ക് മലയാളത്തിൽ തർജ്ജമ ചെയ്ത് കിട്ടിയത് പോലെ അവർക്കും അറബിയിൽ തർജ്ജമ ചെയ്ത് കിട്ടപ്പെട്ടിരിക്കാം, എനിക്ക് അതിന്റെ ചരിത്രങ്ങളൊന്നും അറിയില്ല, കിട്ടിയിരിക്കാം. അപ്പോൾ അതിനെ ഉസ്മാൻ കത്തിച്ചതായിരിക്കാം. പിന്നീടാണല്ലോ ഈ ഇപ്പൊ കാണുന്ന ഖുറാന് പിന്നീടുണ്ടായതാണല്ലോ. അപ്പൊ അന്നുണ്ടായിരുന്ന സാഹചര്യത്തിനനുസരിച്ചുള്ള കഥകളും ബൈബിളിൽ നിന്ന് അതാ പറഞ്ഞ കേട്ട ഓർമ്മയിൽ നിന്ന് എഴുതപ്പെട്ടതാണ് എന്ന് ചിലർ പറയുന്നുണ്ട്. പിന്നീട് ഉണ്ടായ ഖുറാൻ അന്ന് കാണാപ്പാഠം പഠിച്ചവരിൽ ഉണ്ടായിരുന്നതും പിന്നെ അന്നത്തെ സാഹചര്യത്തിനനുസരിച്ചതുമായി കൂടി ചേർത്ത് ഉണ്ടാക്കിയ ഗ്രന്ഥമാണ് ഇപ്പൊ ഇരിക്കുന്നതെന്ന് പിന്നീട് മനസ്സിലായി ഹദീസിലൊക്കെ വിജയം. പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ നോക്കുമ്പോ അഞ്ചു നേരം നിസ്കാരം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് നിസ്കരിക്കാത്തവനെല്ലാം നരകത്തിൽ പോകുന്ന നരകത്തിൽ ഇത് ഞങ്ങളെ പഠിപ്പിച്ച് പേടിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. നീ എന്ത് കള്ളം പറഞ്ഞാലും വേണ്ടില്ല, എന്ത് പാപം ചെയ്താലും വേണ്ടില്ല, അഞ്ചു നേരം നിസ്കരിച്ചിരിക്കണം, അപ്പൊ നിന്റെ പാപം പുറത്തു കിട്ടും. അപ്പൊ അതുകൊണ്ട് നിസ്കരിക്കാനുള്ള ഒരു വ്യഗ്രത നമ്മളുടെ ഉള്ളിൽ കിടക്കും കുട്ടിക്കാലത്ത്. അപ്പൊ പിന്നെ ഈ ഖുർആൻ വായിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിൽ മൂന്ന് നേരം നിസ്കാരത്തെ കുറിച്ച് ഞാൻ കണ്ടുള്ളൂ. അത് നിസ്കാരമെന്നല്ല പറഞ്ഞിരിക്കുന്ന, പകലിന്റെ രണ്ടറ്റോ, പത്തിന്റെ 114 വാക്യമാണ് സൂറ പത്ത്. പകലിന്റെ രണ്ടറ്റവും രാവൽപ്പം വൈകിയും നമസ്കാരം മുറ പോലെ ചെയ്യണമെന്ന് ചിന്തിക്കുന്നവർക്ക് ഇതൊരു ഉത്ബോധനമാണ് എന്ന്. അപ്പൊ ഞാൻ മനസ്സിലാക്കും ബൈബിളിനകത്ത് ദാനിയേല് മൂന്ന് നേരം ദൈവത്തെ ആരാധിച്ചിരുന്നു, ദൈവത്തെ സ്തുതിച്ചിരുന്നു എന്നുള്ള ആരാധിച്ചിരുന്നു എന്നുള്ള ഒരു ഭാഗം എനിക്ക് മനസ്സിലായി. പക്ഷെ അതിന്റെ ഒരു ചിന്ത എവിടെയോ കേട്ട് പഠിച്ച ഓർമ്മയിൽ നിന്ന് അല്ലെ മനസ്സിലായതായിരിക്കും അവിടെ അങ്ങനെ വന്നതെന്ന് ഞാൻ ചിന്തിക്കുന്നു. അല്ലാതെ അങ്ങനെയാണെങ്കിൽ അന്ന് മുമ്പുണ്ടായിരുന്ന മുഹമ്മദ് നബിക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരോ വിശ്വാസികളോ ആരും തന്നെ ഈ അഞ്ചു നേരം നിസ്കരിച്ചതായിട്ട് ഒരു തെളിവും എവിടെയും ഇല്ലാതിരിക്കുമ്പോൾ ഈ അഞ്ചു നേരം നിസ്കാരം എവിടെ നിന്ന് വന്നു എന്ന് ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോ കാര്യങ്ങളും ചിന്തിച്ച് ചിന്തിച്ച് പഠിച്ച് പഠിച്ച് വരുമ്പോ ദാ ഇപ്പൊ ഇവിടം വരെ എത്തി. യേശു ക്രിസ്തുവും ഈസാ നബിയും ഒന്നല്ല എന്ന ആ സത്യവും പൂർണ്ണമായിട്ട് മനസ്സിലായി. ഞാൻ ഈ അടുത്ത കാലത്ത് വരെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈസാ നമ്മളെ കുട്ടികളത്ത് പഠിപ്പിക്കുന്നത് തന്നെയാണ് ഈസാ നബി തന്നെയാണ് യേശു ക്രിസ്തു എന്ന് മനസ്സിലാക്കി തരുമ്പോ പറയുന്ന എത്രയുള്ളു, കന്യകൾ ജനിച്ചു ഉടലോടെ സ്വർഗത്തിൽ പോയി ജീവിച്ചിരിക്കുന്നു വീണ്ടും വരും, ജീവിച്ചിരിക്കുന്നെന്ന് പോലും പറയില്ല വീണ്ടും വരും എന്ന്. ഈ മൂന്ന് പോയിന്റ് അല്ലാതെ യേശുക്രിസ്തുവിനെ കുറിച്ച് ഇവര് മറ്റൊന്നും പറയില്ല. മറ്റൊന്നും അത് കൂടുതൽ പഠിക്കേണ്ട, നമ്മൾ മുഹമ്മദ് നബിയെ കുറിച്ച് കൂടുതൽ പഠിച്ചാൽ മതി. ഇവിടെ അടുത്തൊരു ഒരു സഹോദരൻ ഉണ്ടായിരുന്നപ്പോ ഞാൻ പറഞ്ഞു ഇസ്മായിലിനെ കുറിച്ച് ഖുറാനിൽ എന്താ പറഞ്ഞത്, ഈ യാഹം കഴിക്കാൻ കൊണ്ട് ഇസ്ഹാഖാണോ ഇസ്മായിലാണോ ഖുറാൻ എന്താ പറയുന്നത് ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചപ്പം പുള്ളി വന്ന് എനിക്ക് ഒരു കത്ത് എഴുതി കൊണ്ട് തന്നിട്ട് എന്റെ ഹസ്ബൻഡും ഞാനും ഇരുന്നപ്പോ കൊണ്ട് തന്നിട്ട് ഇത് വായിച്ചു നോക്കുക, നമ്മൾ കൂടുതലും മുഹമ്മദ് നബിയെ കുറിച്ച് പഠിച്ചാൽ മതി, മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കാൻ പോകണ്ടെന്ന്. ചോദിച്ചതിന് അവർ ഉത്തരം തരുന്നില്ല, അവര് പകരം വീണ്ടും ആ മുഹമ്മദ് നബിയെ കുറിച്ച് പഠിച്ചാൽ മതി എന്ന് പറയുന്നത് ഒരു ആൻസർ അല്ല. അപ്പോഴും ഞാൻ പറഞ്ഞു നമ്മുടെ സംശയം ആര് തീർത്ത് തരും, സംശയം തീർത്ത് തരണ്ടേ, ഇസ്മായേലിനെയാണ് യാഗം കഴിക്കാൻ കൊണ്ടുപോയി എന്ന് ഖുറാനിൽ ഞാൻ വായിച്ചിട്ട് എവിടെയും കണ്ടില്ല. അപ്പൊ ഇതുപോലെ അഞ്ചു നേരം നിസ്കാരം ഞാൻ കണ്ടില്ല, നോമ്പ് എങ്ങനെ എടുക്കണമെന്ന് ഞാൻ കണ്ടില്ല, സക്കാത്ത് എങ്ങനെ കൊടുക്കണമെന്ന് ഞാൻ കണ്ടില്ല, ഹജ്ജ് ചെയ്ത പാപം തീരുമെന്ന് കണ്ടില്ല. അപ്പൊ ഇതെല്ലാം ഞാൻ ചോദിക്കുമ്പോ എനിക്ക് ഉത്തരവില്ല. അതേസമയം ബൈബിളിൽ ഞാൻ എന്ത് സംശയം ചോദിച്ചാലും ബൈബിളിന് ഒരിടത്തല്ലേ മറ്റൊരിടത്ത് അതിനൊരു ഒരു ഭാഗം പറയുമ്പോൾ തന്നെ അതിനോട് ചേർന്ന് പല പോയിന്റ്സുകളും ബൈബിളിൽ കിടപ്പുണ്ട്. എന്ത് സംശയം ചോദിച്ചാലും, ഇനി യേശു ക്രിസ്തു ദൈവമാണോ എന്ന് ചോദിച്ചാൽ ആണ് എന്ന് പറയുന്ന ഇഷ്ടംപോലെ പോയിന്റ്സ് ബൈബിളിൽ കിടപ്പുണ്ട്. അപ്പൊ എനിക്ക് ഏറ്റവും ഞാനത് ഷോർട്ടായിട്ട് പറയുന്നതാണ്, ഇതൊന്നും അല്ല എന്റെ ആ എന്റെ കാഴ്ചപ്പാടും അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയതും വന്നതൊന്നും ഇതൊന്നും അല്ല. നിരന്തരം ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചും വായിച്ചും അതുപോലെ കേട്ടും സംശയങ്ങൾ ചോദിച്ചും ക്ലിയർ ചെയ്താണ് ഇപ്പൊ 33 വർഷമായി കർത്താവായ യേശു ക്രിസ്തുവിന്റെ പൈതലായിട്ട് ജീവിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ട് ഇനിയുള്ള കാലവും വിശ്വസ്തയോടുകൂടി കർത്താവിന്റെ സാക്ഷ്യം വഹിച്ച് നിത്യജീവൻ പ്രാപിക്കണം എന്ന ഒറ്റ ആഗ്രഹം എനിക്കുള്ളൂ. ഈ നിത്യജീവൻ നഷ്ടമാകാതെ എന്റെ കൂടപ്പറപ്പുകളായ സഹോദരങ്ങൾ നശിച്ചു പോകാതെ നിത്യജീവനിൽ അവകാശമാകണം എന്ന ഒരാഗ്രഹത്തോടെ പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് നമ്മൾ അനിൽ പാസ്റ്റർ പറഞ്ഞ പോലെ തന്നെ ഈ അടുത്ത കാലത്ത് ഒത്തിരി മുസ്ലിങ്ങൾ സത്യം മനസ്സിലാക്കി രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ സഹോദരങ്ങളിൽ ബന്ധുക്കളിൽ അയൽക്കാരിലെല്ലാം സത്യം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു, സ്നാനം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെ അടുത്ത് വരുന്ന അടുത്ത മാസത്തിൽ ഒരു ഒരു സ്നാനം നടക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നുണ്ട് ഈ അടുത്ത കാലത്ത് ഒരു കുട്ടി സ്നാനം നടക്കും. ഇങ്ങനെ സ്നാനങ്ങൾ ഇഷ്ടംപോലെ പണ്ടത്തെ പോലെ അല്ല, വേഗത്തിൽ പ്രവർത്തനം നടക്കുന്നു. അതിന്റെ അർത്ഥം സത്യങ്ങൾ മനസ്സിലായി തുടങ്ങി. പണ്ട് ഇതിന്റെ കാര്യങ്ങളൊന്നും ഇത്ര ചർച്ചകളില്ലായിരുന്നു.
ഇത്രയും പബ്ലിക്കായിട്ട് ചർച്ചകളില്ല, ഈ മീഡിയാസുകൾ ഇല്ല, അയൽവക്കത്തുള്ളവർ പറയുന്നതല്ലേ അവർ കേട്ടിരുന്നുള്ളൂ. ഇപ്പൊ താണ്ട നമുക്ക് ഏത് രാജ്യത്തിരുന്നും മീഡിയകളിലൂടെ ഈ സത്യം ഗ്രഹിക്കാൻ കഴിയുന്നത് അതൊരു വലിയ ഇതാണ്. ഭൂമിയുടെ അറ്റം വരെ എന്റെ സാക്ഷികളാകണമെന്ന് കർത്താവ് പറഞ്ഞ വചനം ഇന്ന് നിവർത്തിയായിക്കൊണ്ടിരിക്കുന്നതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതിന് മുൻനിരയിൽ നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്തൃദാസന്മാരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ ആത്മാവിന്റെ നിയന്ത്രണത്തിൽ നടത്തട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു. എന്തെങ്കിലും എടുത്തു ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയാം. ഒരു കാര്യം ഞാൻ ബ്രദർ, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. സിദോ സൗദ സിസ്റ്റർ പറഞ്ഞു, എനിക്കാരും ചോദിക്കാനുള്ള അനുകൂടത്തോടെ സാറോടാണ്. സൗദ സിസ്റ്റർ പറഞ്ഞു യേശു ക്രിസ്തുവിനെ ഉടലോടെ സ്വർഗത്തിലേക്ക് എടുത്തു എന്ന്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് മുഹമ്മദ് നബി പറയണു ആദ്യം ഭൂമി ഉയർത്തെഴുന്നേക്കണത് മുഹമ്മദ് നബി എന്ന് പറയണു. അത് തന്നെ ഒരു ബിഗ് കോൺട്രഡിക്ഷൻ അല്ലേ? ഇത് കണ്ടാൽ തന്നെ മനസ്സിലാക്കിക്കൂടാ ഇസ്ലാമിസ്റ്റുകൾക്ക്, ഇത് വായിക്കുന്ന ആൾക്കാർക്ക്, ഇതിൽ മുഴുവൻ എഴുതിയിരിക്കുന്നത് പച്ചക്കള്ളാണെന്ന്. സി, ഒരു സ്ഥലത്ത് പറയണു യേശു ക്രിസ്തു ഉടലോടെ സ്വർഗത്തിൽ പോയി എന്ന് പറയണു, സംബന്ധിച്ചു. പക്ഷെ വേറെ സ്ഥലത്ത് പറയണു മുഹമ്മദ് നബിയാണ് ആദ്യം ഉയർത്തെഴുന്നേൽക്ക യേശു ക്രിസ്തു മരിച്ചു എന്ന് പറയണു. കൂടിയതോടെ സാർ അതിനെ പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോന്ന്? ഹലോ, കേക്കാവോ? അല്ലെ സൗദ സിസ്റ്റർ പറഞ്ഞാലും മതി. ഹലോ, ക്വസ്റ്റ്യൻ മനസ്സിലായോ? ഞാൻ പറഞ്ഞ അതെ, അതായത് ഇപ്പൊ സൗദ സിസ്റ്റർ പറഞ്ഞു ഒരു ഭാഗത്ത് ഖുറാനിൽ പറയണു യേശു ക്രിസ്തു ഉടലോടെ സ്വർഗത്തിൽ പോയി എന്ന് പറയണു. ഓക്കെ, ഒരു സ്ഥലത്ത് പറയണു മുഹമ്മദ് നബി പറയണു എല്ലാവരും മരിച്ചു, എല്ലാവരും മരിച്ചിരിക്കുകയാണ്, ആദ്യമായിട്ട് ലോകത്തിൽ ഉയർത്തെഴുന്നേക്കാൻ പോണ ആദ്യത്തെ വ്യക്തി മുഹമ്മദ് നബിയാണെന്ന് പറയണു. അപ്പൊ അതൊരു വലിയൊരു ബിഗ് കോൺട്രഡിക്ഷൻ അല്ലേ? ഇത് എന്തുകൊണ്ട് മുസ്ലിംസ് മനസ്സിലാക്കുന്നില്ല? അതാണ് എന്റെ ചോദ്യം. ശരിയാണ്, ആ ചോദ്യം കറക്റ്റാണ്, കറക്റ്റാണ്. അത് തന്നെയാണ് എന്റെയും ചോദ്യം. മാത്രമല്ല, നമ്മൾ ഖുറാന്റെ തർജ്ജിമ കൃത്യമായിട്ട് വായിച്ചു നോക്കിയാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ഉയർത്തെഴുന്നേൽപ്പിന്റെ ദൃഷ്ടാന്തമാണ് മസീഹിസ എന്ന് എഴുതിയിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് നമ്മളെ ബൈബിളിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയ കാര്യം ഇവർ ഇതിനെങ്ങനെ ഈ രീതിയിൽ എഴുതി ചേർത്താണ് എന്ന് എനിക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ഉയർത്തെഴുന്നേൽപ്പിന്റെ ദൃഷ്ടാന്തമാണെന്ന്, ദൃഷ്ടി കൊണ്ട് കണ്ട കാര്യമാണെന്ന് ദൃഷ്ടാന്തം. അപ്പൊ അതിൽ നിങ്ങൾ അശേഷം സംശയിക്കരുത്. ഇതാകുന്നു ശരിയായ സരണി. ഞാൻ പറയുന്ന ഈ സന്ദേശം നിങ്ങൾ സ്വീകരിക്കുക എന്ന് തന്നെയാണ് ഖുർആൻ പറയുന്നത്. റെഫറൻസ് ഞാൻ ഇപ്പൊ മറന്നുപോയി, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഉയർത്തെഴുന്നേൽപ്പിന്റെ ദൃഷ്ടാന്തമാണ് ഈ സന്ദേശം സ്വീകരിച്ചു കൊള്ളുക. ചെകുത്താൻ നിങ്ങളെ അതിൽ നിന്ന് തടയാതിരിക്കട്ടെ. അപ്പോൾ ചെകുത്താനാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ. കർത്താവ് ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ ഉയിര് പോകണമല്ലോ. ഉയിര് പോയിട്ട് ഉയിര് വന്നതിനല്ല ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത്. അപ്പം ഉടലോടെ സ്വർഗത്തിൽ പോകുന്നതിനെ ഉടലോടെ സ്വർഗത്തിൽ പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ, അല്ലെങ്കിൽ അവിടെ ഗ്രാമർ മിസ്റ്റേക്ക് വരും. ഉടലോടെ സ്വർഗത്തിൽ പോകുക എന്ന് പറഞ്ഞതും ഉയർത്തെഴുന്നേൽക്കുക എന്ന് പറഞ്ഞ രണ്ടും രണ്ടാണ്. മരിച്ചെടുത്തു നിന്ന് എഴുന്നേൽക്കുന്നതിനാണ് ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത്. ഇത് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പം ജോൺ ബ്രദർ പറഞ്ഞ പോലെ ഇത് മാത്രം ചിന്തിച്ചാൽ മതി. യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു എന്ന് ബൈബിൾ പറഞ്ഞിരിക്കുന്ന സത്യമാണ് എന്ന്. അപ്പോൾ എങ്ങനെ മരിച്ചു? അപ്പൊ ക്രൂശിക്കപ്പെട്ടു. എന്തിനു വേണ്ടി ക്രൂശിക്കപ്പെട്ടു? മനുഷ്യരുടെ പാപപരിഹാരത്തിന്റെ ബലിയായിട്ട്. അപ്പൊ അത് ആ അങ്ങനെ മനസ്സിലാക്കി പോയാൽ ഇതിന്റെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന എ തൊട്ട് ഇസഡ് വരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇവർക്ക് ഗ്രഹിക്കാൻ കഴിയും. പക്ഷെ ഇവരെന്താണെന്നറിയാമോ? കേൾക്കണ്ട. ഇപ്പൊ ഈ അടുത്ത സമയത്ത് വാട്സാപ്പിൽ കൂടെ തന്നെ എന്റെ ഒന്ന് രണ്ട് ബന്ധുക്കള് ഒരു 50 പേരോട് പറയുമ്പോൾ 2 പേര് എതിർത്ത് നിൽക്കും. ആ എതിർത്ത് നിൽക്കുന്നതിൽ ഒരു പാർട്ടി പറഞ്ഞു മേലാ ഇതിങ്ങനെയുള്ള ഞങ്ങളുടെ അടുത്ത് പറയണ്ട, ഞങ്ങൾ ഇസ്ലാമായി ജനിച്ച് ഇസ്ലാമായി മരിക്കും, ഞങ്ങൾക്ക് അങ്ങനെ മരിച്ചാൽ മതി, അങ്ങനെ ജീവിച്ചാൽ മതി. അപ്പൊ പറ സത്യം നിങ്ങളൊന്ന് മനസ്സിലാക്ക്, നിങ്ങൾ പഠിക്ക്, നിങ്ങൾ ക്രിസ്ത്യാനി ആകാൻ ഞാൻ പറഞ്ഞില്ലല്ലോ, സത്യം മനസ്സിലാക്കാനല്ലേ ഞാൻ പറഞ്ഞോളൂ. നിങ്ങളൊന്ന് പഠിക്ക്, അതിന്റെ അർത്ഥങ്ങൾ നിങ്ങൾ മനസ്സിലാക്കൂ. നിങ്ങൾ വെറുതെ ഇങ്ങനെ ഓതി വിട്ടിട്ട് കാര്യമില്ല. അത് പറഞ്ഞിരിക്കുന്ന മനസ്സിലാക്കൂ. മുൻവേദമാണ് സത്യം. നിങ്ങൾക്ക് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുൻവേദക്കാരോട് ആരാധന ചെയ്തുകൊണ്ടിരിക്കുന്നവരോട് ചോദിച്ചു നോക്കുക. അങ്ങനെ വരണമെങ്കിൽ തൗറാത്തും ഇഞ്ചിയിലും എന്ന് മുസ്ലിങ്ങൾ പറയുന്ന ബൈബിൾ, അവർ പറയുന്ന അത് ഇതല്ല എന്നാ പറയണം. അല്ല, ബൈബിളാണ് തോറയും സുവിശേഷവും, ബൈബിളാണ് സത്യമാണ്. അപ്പൊ അത് മനസ്സിലാക്കി പഠിച്ചാൽ ഇവർക്ക് ഗ്രഹിക്കാൻ കഴിയും. ദൈവം അവരെ ബുദ്ധിയെ തുറക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ലുധിയാടെ ഹൃദയം തുറന്ന പോലെ തുറക്കട്ടെ. ഞങ്ങളുടെ ഹൃദയം തുറന്ന കർത്താവ്, എന്റെ ഹൃദയം തുറന്ന കർത്താവ്. ഞങ്ങൾക്ക് തന്നെ തിങ്കളാഴ്ച ദിവസം ഒരു സൂം മീറ്റിംഗ് ഉണ്ട്. അതിൽ ഒത്തിരി മുസ്ലിങ്ങള് വിശ്വാസ മീറ്റിംഗിന് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ അബ്ബാസ് ബ്രദർ ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങളുടെ അബ്ബാസ് ബ്രദർ, ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് മീറ്റിംഗ് നടത്തുന്നുണ്ട്. ഒരുപാട് മുസ്ലിങ്ങൾ രക്ഷിക്കപ്പെട്ടവര് വന്നുകൊണ്ടിരിക്കുന്നു. ഒത്തിരി പേര് അവിടെ ഉണ്ട്. അവർക്ക് മീഡിയകൾ ഇല്ല, സൂമിക്കറാനുള്ള സംവിധാനം ഇല്ലാത്ത പ്രിയപ്പെട്ടവരും ഉണ്ട്.
അപ്പൊ ദൈവം നടത്തട്ടെ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഒരു ഭാഗം കൂടി പറയട്ടെ, ഒരു ഭാഗം കൂടി പറയട്ടെ സുജബ്രത, ഒരു മിനിറ്റ്. അതുപോലെ തന്നെ അതിൽ പറയുന്ന ഒരു വാചം എന്ന് പറഞ്ഞാൽ കലിമത്തുള്ള, ദൈവത്തി അതെ ദൈവത്തിന്റെ വചനാണെന്ന് പറയണേ, ഖുറാനിൽ പറയണേ കലിമത്തുള്ള എന്നാണ് പറയണേ. അത് ജീസസ് ക്രൈസ്റ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, അതെന്ത് ഇവര് തിരിച്ചറിയാത്തെ? കലിമത്തുള്ള റൂഹല്ല റസൂലുള്ള, ആ മൂന്ന് പോയിന്റ് ആ ഒരൊറ്റ ആയത്തിൽ തന്നെ ഉണ്ട്. 4:171 പറയുന്നു മറിയമിന്റെ പുത്രൻ മസീഹ് ഈസ കലിമത്തുള്ള റൂഹല്ല റസൂലുള്ളയാണെന്ന്. എന്നിട്ട് എന്റെ തൊട്ട് താഴെ പറയണം, നിങ്ങൾ തൃത്വം വാദിക്കരുത്, അപ്പൊ മൂന്നെന്ന് പറയരുത്, ദൈവം ഒന്നേ ഉള്ളൂ എന്ന് പറയും. മൂന്നിൽ ഒന്നെന്ന് നിങ്ങൾ പറയരുത്, മൂന്നിൽ ഒന്നെന്ന്. പക്ഷെ മൂന്നിൽ ഒന്നെന്നാണ് മുസ്ലിങ്ങൾ പറയണത്, ഒന്നേ ഉള്ളൂ, മൂന്നില്ല. അപ്പൊ റൂഹുണ്ട്, കലിമയുണ്ട്, റസൂലുണ്ട്. അപ്പം ഈ മൂന്നും, അതായത് പരിശുദ്ധാത്മാവിൽ വചനത്താലും ആത്മാവിനാലും ജനിച്ചതാണ് യേശു ക്രിസ്തു എന്ന് നമ്മൾ ബൈബിൾ പറയുന്നു, വിശ്വസിക്കുന്നു. വചനത്താലും ആത്മാവിനാലുമാണ് മറിയമിന്റെ ഉദരത്തിൽ ഒരു വായി, അതായത് വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു എന്ന് പറഞ്ഞ കറക്റ്റാണ്. ഇത് അവർക്ക് മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. അവർ ഈ പറഞ്ഞല്ലോ, ഇവരെ കുറ്റം പറ്റ കാര്യമില്ല, പാവങ്ങള്. എന്താ വെച്ചാ അവർ ആ പൊടിക്കുഞ്ഞ്, അതായത് മുട്ടയിൽ നിന്ന് വിരിയുന്നതിന് മുമ്പ് ആദ്യം ചൊല്ലിക്കൊടുത്ത്, ആദ്യം പറഞ്ഞു കൊടുത്ത്, ഇങ്ങനെ ഇതിനെ പരിമപ്പെടുത്തിയിട്ടാണ് നഴ്സറി കൊണ്ട് ചേർക്കുന്നത്. എന്നിട്ടാണ് ആയു പഠിക്കുന്നത് പിന്നീടാണ്. അപ്പൊ ഇവരുടെ ഉള്ളിൽ ഇത് കിടക്കുന്നത് കാരണം ഇതാണ് വളരുന്നത്. അത് മുമ്പിൽ നിന്ന് വളരുമ്പം ഇനി ലോകത്തുനിന്ന് ഇനി എന്ത് കിട്ടിയാലും ശരി, ഇത് അത് അതിനെ പിടിച്ചടക്കും. അപ്പൊ ആരും പറഞ്ഞ കേക്കരുത്, ബൈബിൾ തൊടരുത്, ബൈബിൾ വായിക്കരുത്, ക്രിസ്ത്യാനികൾ പറഞ്ഞ കേക്കരുത്, അവർ പറയണത് കേക്കരുത്, നമ്മൾ മാത്രമാണ് ശരിയെന്ന് കുട്ടിക്കാലം മുതൽ. നമ്മുടെയൊക്കെ സൺഡേ സ്കൂൾ എപ്പോഴാ കുട്ടികളെ പഠിപ്പിക്കാൻ പോണത്? അപ്പോഴും എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കുന്നത്? അവർ കുറച്ച് പരുവമായി കഴിയുമ്പോഴാണ് ശരിക്കും അവർ ശരിയായ കർത്താവിനെ മനസ്സിലാക്കുന്നത്. ഇവരങ്ങനെയല്ല. ആ പൊടിക്കുഞ്ഞ് എനിക്ക് തോന്നുന്നു 2 വയസ്സോട്ടേ വീട്ടിൽ തന്നെ പറഞ്ഞു തുടങ്ങും. ഒരു 3 വയസ്സ് 3.5 വയസ്സ് നഴ്സറി ചേർക്കുന്നതിന് മുമ്പേ മദ്രസയിൽ വിടും. ആ കിട്ടുന്നത് പിന്നെ വളർത്തി വളർത്തി കൊണ്ടുവരികയാണ്. ആ എനിക്ക് തോന്നുന്നു 5 മണിക്കൂർ ക്ലാസ് എടുത്താൽ 4 മണിക്കൂർ ഇത് കൊടുത്തിട്ട് 1 മണിക്കൂർ സ്കൂളിലെ കൊടുക്കും. അതുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾക്ക് കണ്ണു തുറക്കാൻ പറ്റുന്നില്ല, അതിനത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. ഇപ്പൊ എന്നെ കേൾക്കുന്ന മുസ്ലിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഇരുന്ന് ചീത്ത പറയുന്നുണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ 3.5 വയസ്സുള്ളപ്പം നേഴ്സറി പോയത് എനിക്കറിയാം. ഹായിദ പഠിക്കാൻ പോകുന്ന പറയാം. അപ്പൊ അലിഫും ബായും തായും ഒക്കെ പഠിപ്പിക്കുന്നത് നേഴ്സറിയിൽ കൊണ്ടാക്കുന്നതിന് മുമ്പ് കൊണ്ടുവന്ന് മദ്രസയിലാക്കും. അതുകൊണ്ട് ഞാൻ ഭയങ്കര തീക്ഷ്ണതയായിരുന്നു ഈ ഖുറാൻ വായന, ഇസ്ലാം ആചാരങ്ങളും. അത് മാത്രമല്ല, ഇവർ ഒരിക്കലും ഇവരുടെ മതം അല്ലെങ്കിൽ ഇവരുടെ മതഗ്രന്ഥങ്ങൾ പോലും ഇവർ ആഴത്തിൽ പഠിപ്പിക്കല്ല. ഒരു ആചാരപരമായ ചില കാര്യങ്ങൾ മാത്രമല്ലാതെ അതും കറക്റ്റാണ്. അതിന്റെ അർത്ഥം പോലും നമുക്കറിയില്ല. ഞാനാണ് ഈ തബ്ബത്തിയ ഹബീൽ ഹബിൻ മാ തബ് എന്നുള്ള സൂറത്ത് ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചുമലിക്കൊണ്ടേ നടക്കും. പക്ഷെ ഖുറാന്റെ തർജ്ജമ വാങ്ങിച്ച് പഠിച്ചപ്പോഴാണല്ലോ അതിന്റെ ശരിയായ അർത്ഥം മനസ്സിലായത്. ശാപവാക്കുകളാണ് നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. ആ പാലുകൂടിയുടെ മണം മാറാത്ത ആ വായിനകത്ത് അബു ഹബിലിന്റെ ഇരുകരങ്ങൾ നശിക്കട്ടെ, അവന് വിറവുകെട്ടുകാരി ഭാര്യയെ ചുമത്തുകാരി അവ എങ്ങനെ ആവട്ടെ ഇങ്ങനെ ആവട്ടെ എന്നൊക്കെ നമ്മൾക്ക് അർത്ഥമറിയില്ല. നമ്മൾ അതുപോലെ തന്നെ ശരിയായ ഇപ്പൊ ഫാത്തിയ പോലും നമുക്ക് അതിന്റെ അർത്ഥം അറിയില്ല. നമ്മൾ ചൊല്ലിക്കൊണ്ട് നടക്കുകയാണ്, നമ്മൾ ഓരോ ശാപവാക്കുകളാണ് നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിന്റെ അർത്ഥം അന്നേ മനസ്സിലായെങ്കിൽ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. അതാണല്ലോ നമ്മളെ ജാമിത ടീച്ചറൊക്കെ അർത്ഥം പഠിക്കാൻ തുടങ്ങിയപ്പോ സംശയങ്ങൾ ചോദിക്കാൻ തുടങ്ങി. സംശയങ്ങൾ ചോദിക്കുമ്പോ നീ അങ്ങനെ സംശയമൊന്നും ചോദിക്കണ്ട, വിശ്വസിച്ചാ മതി എന്ന് പറഞ്ഞ് അടിയും കൊടുത്തുകൊണ്ടിരുത്തുന്നത്. അങ്ങനെ അതുകൊണ്ടാണല്ലോ ഇന്ന് ഇസ്ലാമിൽ നിന്ന് ഒത്തിരി പേര് യുക്തിവാദികളായിട്ട് ഇറങ്ങി അവർ പ്രവർത്തനം ചെയ്യുന്നത്. സത്യം മനസ്സിലാക്കണം, അവർക്ക് ഇത് മനസ്സിലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞ അതിന്റെ അർത്ഥം ഒന്ന് പഠിച്ചാൽ തന്നെ ആ കുട്ടിക്കാലം മുതൽ തന്നെ അയ്യോ ഇതെനിക്ക് വേണ്ടേന്ന് പറഞ്ഞിട്ട് അവർ മാറും. അതിന് ഉറപ്പായ കാര്യമാണ്, അതിന് സംശയമൊന്നും വേണ്ട. ഓക്കെ, സ്തോത്രം. വളരെ ആവേശകരമായിട്ടുള്ള അനുഭവമാണ് സൗദ സിസ്റ്റർ കൂടെ പങ്കുവെച്ചത്. യേശു ക്രിസ്തുവിനെ, അനശ്വരനായ ക്രിസ്തുവിനെ, ഇസ്ലാം ഉയർത്തിയ കനത്ത മതിൽ കടന്ന് യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടിയ വളരെ ആവേശകരമായൊരു സാക്ഷ്യം സൗദ സിസ്റ്റർ പറഞ്ഞു. ഇവിടെ ജോൺ സവോരൻ ചോദിച്ച ചോദ്യത്തിനും പ്രിയ സഹോദരി ഉത്തരം പറഞ്ഞു. യേശു ക്രിസ്തുവിലുള്ള ആ കോൺഫിഡൻസ് എത്ര വലുതാണ് എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. യേശു ക്രിസ്തു നൽകുന്ന പരിവർത്തനം എത്രമാത്രം നിസ്തുല്യമാണ് എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. ഇപ്പൊ ഖുറാനെ കുറിച്ച് ആദ്യം നമ്മളിവിടെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഖുറാൻ ഈസയെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല,
ബൈബിളിലെ മറ്റ് പ്രവാചകന്മാരുടെ കഥകൾ എന്ന നിലയിൽ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ഹിസ്റ്റോറിക്കൽ എറേഴ്സ് ആണ്. അബ്രഹാമിന്റെ കാര്യം ഇബ്രാഹിമിന്റെ പിതാവ് ആസർ എന്നാണ് ഖുറാനിൽ പറയുന്നത്. അതുപോലെ തന്നെ നോഹയുടെ മകൻ വെള്ളപ്പൊക്കത്തിൽ മരിച്ചുവെന്ന അങ്ങനെ എത്രയോ എത്രയോ കാര്യങ്ങൾ. ഈസയുടെ കാര്യത്തിലാണെങ്കിലും ഹാറൂന്റെ സഹോദരിയായ മറിയ എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള എറേഴ്സ് ഖുറാനിലുണ്ട്. അപ്പൊ ഖുറാൻ പരസ്പരം കോൺട്രഡിക്ട് ചെയ്യുന്നു എന്നുള്ളത് മാത്രമല്ല, ഖുറാൻ ഈസയുടെ കാര്യം ഉൾപ്പെടെ പറയുവാൻ വേണ്ടി സ്വീകരിച്ചിരിക്കുന്ന സോഴ്സ് എന്താണ്, നോസ്റ്റിക് സോഴ്സുകളാണ്. ഞാനിവിടെ ആദ്യം വിഷയാവതരണത്തിൽ അത് പറഞ്ഞു പോയതാണ്, തോമസിന്റെ സുവിശേഷം പോലുള്ള, യാക്കോബിന്റെ സുവിശേഷം പോലുള്ള, ശൈശവ ചരിത്രം പോലുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് ജ്ഞാനത്താൽ രക്ഷ എന്നും പദാർത്ഥം തിന്മയാണ്, ദൈവം ജഡമെടുത്താൽ അത് പാപമായി തീരും എന്ന് പഠിപ്പിച്ച, ആത്മാവ് മാത്രമാണ് വിശുദ്ധമായത്, ബോഡി അത് ചീത്തയാണ്, അത് പാപമയമാണ് എന്ന് പഠിപ്പിച്ച ആ നോസ്റ്റിക് ആശയം, സത്യത്തിൽ യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി ഖുറാൻ പറയുകയാണ് അത് ഈസ ക്രൂശിക്കപ്പെട്ടിട്ടില്ല, അത് തോന്നുക മാത്രമാണ് ചെയ്തത്. ഡോസറ്റിക്കുകാരും ഇത് തന്നെയാണ് പറയുന്നത്. നോസ്റ്റിക്കുകാരുടെ വകഭേദമാണ് ഡോസറ്റിസം. അവരിത് തന്നെയാണ് പറയുന്നത്, യേശു ക്രിസ്തു വാസ്തവത്തിൽ ജനിച്ചു ജീവിച്ചു മരിച്ചു എന്നുള്ളത് തോന്നുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ ഡോസറ്റിസം പോലുള്ള ഫിലോസഫിയിൽ നിന്ന് കടമെടുത്ത ആശയങ്ങൾ മാത്രമേ ഖുറാനിലുള്ളൂ. ഡോസറ്റിസം മാത്രമല്ല, അറേബ്യൻ സോഴ്സ് ഉണ്ട്, ക്രിസ്ത്യൻ സോഴ്സ് ഉണ്ട്, ജൂവിഷ് സോഴ്സ് ഉണ്ട്, ഇങ്ങനെ എല്ലാ സോഴ്സുകളിൽ നിന്നും കടമെടുത്ത് തങ്ങളുടേതായ രീതിയിൽ എഡിറ്റ് ചെയ്തുണ്ടാക്കിയ ഒരു സംരംഭമാണ് ഖുറാൻ എന്ന് മാത്രമേ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഈസയും യേശുക്രിസ്തുവും തമ്മിലുള്ള വ്യത്യാസം ഞാൻ അല്പം കൂടി ഒന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നു. ജോർജ് ബ്രദർ ഉണ്ട്, അദ്ദേഹവും സംസാരിക്കും. ബൈബിൾ പറയുന്ന യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനാൽ ജനിച്ചു, കന്യകാ ജാതനായി. ഖുറാൻ പറയുന്ന ഈസ അള്ളാഹു മറിയയിൽ ഊതിയിട്ടാണ് ജനിച്ചത്. ബൈബിൾ പറയുന്ന യേശുക്രിസ്തു സൺ ഓഫ് ഗോഡ് ആണ്, ദൈവപുത്രനാണ്, ദൈവപുത്രൻ ദൈവം തന്നെയാണ് എന്നാണ് ബൈബിളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്നാൽ ഖുറാൻ പറയുന്ന ഈസ സൺ ഓഫ് മേരിയാണ്, പല സ്ഥലങ്ങളിൽ അത് കോട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. സൂറ 34:45, 19:88, 3 ഈ ഭാഗങ്ങളിലൊക്കെ സൺ ഓഫ് മേരി എന്നാണ് പറയുന്നത്. എന്നാൽ ബൈബിൾ പറയുന്ന സൺ ഓഫ് ഗോഡ്, ദൈവപുത്രൻ എന്നാണ് ബൈബിൾ പറയുന്നത്. ബൈബിൾ പറയുന്ന യേശുക്രിസ്തു ഇറ്റേണൽ ആണ്, നിത്യനാണ്. യോഹന്നാൻ 8:18, അബ്രഹാം ജനിച്ചതിന് മുമ്പേ ഞാൻ ആകുന്നു എന്ന് യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നു. യോഹന്നാൻ 17:3-5 വായിക്കുമ്പോൾ നിത്യജീവന്റെ സ്രോതസ്സാണ് പുത്രൻ. എന്നാൽ ഖുറാൻ പറയുന്ന ഈസ ഒള്ളിമാനാണ്, ഒരു മനുഷ്യനാണ്, ഒരു പ്രൊഫറ്റാണ്. അതിനപ്പുറത്തേക്ക് ഈസ ഒന്നുമല്ല. ഇനി ബൈബിൾ പറയുന്ന യേശു ക്രിസ്തു കോ ഈക്വൽ വിത്ത് ഗോഡ് ദി ഫാദർ, കോ ഇറ്റേണൽ വിത്ത് ദ ഫാദർ ആൻഡ് ഹോളി സ്പിരിറ്റ്. പരിശുദ്ധാത്മാവിനും പിതാവിനും തുല്യമായി ഇറ്റേണൽ ആയിട്ട് നിൽക്കുന്ന യേശു ക്രിസ്തുവിനെ നമുക്ക് ബൈബിളിൽ കാണാം. എന്നാൽ ഇവിടെ പറയുന്ന ഈസ ക്രിയേറ്റഡ് ആണ്, അള്ളാ സൃഷ്ടിച്ച ക്രിയേറ്റഡ് ആണ്, ആദം വാസ് ആദമിനെ പോലെ എന്നാണ് പറയുന്നത്. അപ്പോ ഈസയും യേശു ക്രിസ്തുവും തമ്മിലുള്ള വ്യത്യാസം ഇതിൽ ഈ ദൈവശാസ്ത്രപരമായിട്ട് നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം. ഇനിയും ബൈബിൾ പറയുന്ന യേശു ക്രിസ്തു ഗ്രേറ്റർ ദാൻ എനി മാൻ, ഭൂമിയിൽ വന്ന ഏതൊരു മനുഷ്യനേക്കാളും ശ്രേഷ്ഠനാണ് യേശു ക്രിസ്തു, Matthew 12:42. എന്നാൽ ഈ ഖുറാൻ പറയുന്ന ഈസ എ ഗ്രേറ്റ് പ്രൊഫറ്റ്, വലിയൊരു പ്രവാചകനാണ്, പക്ഷേ നോട്ട് as ഗ്രേറ്റ് as മുഹമ്മദ്, മുഹമ്മദിനേക്കാൾ വലിയവൻ അല്ല. അത് മാത്രമല്ല, ഖുറാൻ പറയുന്ന ഈസ വാസ് എ വർഷിപ്പർ ഓഫ് അള്ളാ, അള്ളായുടെ അള്ളയെ ആരാധിക്കുന്ന പ്രവാചകനാണ് ഈസ. എന്നാൽ ബൈബിൾ പറയുന്ന യേശു ക്രിസ്തു ഗ്രേറ്റർ ദാൻ എനി മാൻ, അവൻ വർഷിപ്പ് സ്വീകരിക്കുന്നവനാണ്, ആരാധന സ്വീകരിക്കുന്നവനാണ്. തോമസ് പറയുന്നുണ്ട് എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളവേ എന്ന് പറയുന്ന ആരാധന യേശു ക്രിസ്തു സ്വീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ ദ വേ, യേശു ക്രിസ്തു ബൈബിൾ പറയുന്ന യേശു ക്രിസ്തു ആരാണ്? ദ വേ, ദ ട്രൂത്ത്, ദ ലൈഫ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. എന്താണ് അതിന്റെ അർത്ഥം? മറ്റൊരു വഴിയില്ല, മറ്റൊരു സത്യമില്ല, അബ്സല്യൂട്ട് വേ, അബ്സല്യൂട്ട് ട്രൂത്ത്, അബ്സല്യൂട്ട് ലൈഫ്, ഇതാണ് യേശു ക്രിസ്തു അവകാശപ്പെടുന്നത്. എന്നാൽ ഖുറാൻ പറയുന്ന ഈസ ഇതെന്തെങ്കിലും ആണോ? അല്ല, പ്രീച്ചഡ് ദ ട്രൂത്ത് എന്നാണ്, സത്യത്തെ കുറിച്ച് സംസാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ബൈബിൾ പറയുന്ന യേശു ക്രിസ്തു പാപരഹിതനാണ്,
പാപരഹിതനാണ്, പാപമില്ലാത്തവനാണ്. ഇവിടെ ഖുർആൻ പറയുന്ന ഈസ പ്രൊഫറ്റ് ഓഫ് അള്ളയാണ്, ഹ്യൂമൻ മെസ്സഞ്ചർ ആണ്, റൈച്ചസ് ആണ്, ഒബീഡിയൻ ടു അള്ളയാണ്. ആസ് ഓൾ പ്രൊഫറ്റ്സ് വെയർ, എല്ലാ പ്രവാചകന്മാരെ പോലെയുള്ള ഒരു സാധാരണ പ്രവാചകനാണ്. അപ്പൊ എല്ലാ മനുഷ്യന്മാരെ പോലുള്ള ഒരു സാധാരണ മനുഷ്യനാണ് ഖുർആൻ പറയുന്ന ഈസ. എന്നാൽ ബൈബിൾ പറയുന്ന യേശു ക്രിസ്തു രക്ഷകനാണ്, പാപരഹിതനാണ്, ഗ്രേറ്റർ ദാൻ എനിമാൻ, ഭൂമിയിൽ വന്ന ഏതൊരു മനുഷ്യനേക്കാളും ശ്രേഷ്ഠനാണ്, ഇറ്റേണലാണ്. അപ്പൊ ഒരുപാട് വ്യത്യാസങ്ങൾ ദൈവശാസ്ത്രപരമായിട്ടും ഖുറാനിലെ ഈസയും ബൈബിളിലെ യേശു ക്രിസ്തുവും തമ്മിൽ ഉണ്ട്. ചരിത്രപരമായ വ്യത്യാസം നമ്മളിവിടെ പറഞ്ഞു പോയി. സെക്യുലർ ചരിത്രകാരമായ ടാസിറ്റസ്, സ്യൂട്ടോണിയസ്, അതുപോലെ തന്നെ ജോസീഫസ്, ഇവരൊക്കെ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തെവരെ അംഗീകരിക്കുമ്പോൾ ഖുറാൻ പറയുന്ന ഈസ ക്രൂശിക്കപ്പെട്ടിട്ടില്ല, അത് തോന്നുക മാത്രമാണ് ചെയ്തത്. അപ്പൊ എന്റെ പേരിൽ ഡിഫറൻ്റ് ആണ്. ഈസ എന്നൊരാൾ ജീവിച്ചിരുന്നുവോ എന്ന് ചോദിക്കുമ്പോൾ ഈസ എന്നൊരാൾ ജീവിച്ചിരുന്നില്ല എന്ന് ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് പറയുവാൻ കഴിയും. അങ്ങനെ ഒരു ചിന്ത പോലും മനുഷ്യന്റെ ഉള്ളിൽ ഉയരേണ്ട സാഹചര്യം ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജോർജ് ബ്രദറെ എന്ത് പറയുന്നു? തീർച്ചയായിട്ടും അത് വളരെ വ്യക്തമായ നിലയിലാണ് കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിച്ചത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഒരു ചോദ്യം മനസ്സിൽ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ക്രൈസ്തവർ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഒരു യഹൂദനായ ഒരു പ്രവാചകനെ കുറിച്ച് ഖുർആൻ ഇത്രയും ഉയർത്തി പറയുവാൻ ശ്രമിക്കുന്നത്? എന്തുകൊണ്ട് മുഹമ്മദ് അങ്ങനെ ഒരു പ്രവാചകനെ കുറിച്ച്, അങ്ങനെ ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കേണ്ടി വന്നു എന്നൊരു ചോദ്യം മനസ്സിൽ വരുന്നെങ്കിൽ അതിൽ യാതൊരു തെറ്റും പറയാനില്ലെന്നുള്ളതാണ്. അതിനുള്ള ഏറ്റവും സിമ്പിളായ ഒരു കാര്യം, സാധാരണ മുസ്ലിങ്ങൾ ക്രൈസ്തവരായിരിക്കുന്ന അടുത്ത് വന്നിട്ട് പറയും, കണ്ടില്ലേ കണ്ടില്ലേ, ഞങ്ങളുടെ പുസ്തകത്തില് ഒരു അധ്യായത്തിന്റെ പേര് തന്നെ മറിയം എന്നാണ് കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ ഞങ്ങള് ഞങ്ങളുടെ പുസ്തകത്തിൽ നിങ്ങളുടെ ഈസായെക്കുറിച്ച്, യേശുവിനെ കുറിച്ച് എത്ര ഭംഗിയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ ഇത് കേൾക്കുമ്പോ പല ക്രൈസ്തവരും ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇവിടെ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്, മറിയത്തെ കുറിച്ച് ഒരു അധ്യായത്തിന്റെ പേര് മറിയത്തിന്റെ കൊടുത്തെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനൊരു തലക്കെട്ടൊരു പുസ്തകത്തിൽ നൽകപ്പെട്ടതെന്ന് നാം ചോദിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തേള്, ചെലന്തി, അങ്ങനെയൊക്കെയുള്ള പല പേരുകളുടെ, അധ്യായങ്ങളുടെ പേരുകളുടെ കൂട്ടത്തിലാണ് ഇവിടെ ഈ മറിയമിന്റെ പേര് നൽകപ്പെടുന്നത്. മറിയമിനെ ഖുർആനിൽ ഭാഗ്യവതി, അല്ലെങ്കിൽ അവൾ ഈ വരാനിരിക്കുന്ന എല്ലാ സ്ത്രീകളിൽ വെച്ചും ഏറ്റവും ഉയർന്ന സ്ഥാനം മറിയമിന് നൽകുന്നു ഞങ്ങളുടെ പുസ്തകം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് മറിയമിന് മാത്രം അങ്ങനെ ഒരു സ്ഥാനം നൽകപ്പെടുന്നത്? ഇവിടെയാണ് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കഥാപാത്രങ്ങളെ സൃഷ്ടിക്കേണ്ടി വരുന്നു എന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒരു വളരെ പെട്ടെന്ന് തന്നെ ഒരു മിനിറ്റ് എടുത്ത് ഞാൻ ആ വിഷയം ഒന്ന് വളരെ പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ ശ്രമിക്കാം. ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ തുടക്കത്തിൽ തന്നെ അനിൽ സാറ് ആ കാര്യം സൂചിപ്പിച്ചു, സിജോ ബ്രദറും ആ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി, മുഹമ്മദ് തനിക്കുണ്ടായ വെളിപ്പാട്, തനിക്കുണ്ടായ ചില ആത്മീയ അനുഭവങ്ങൾ അത് ദൈവത്തിൽ നിന്നാണോ പിശാചിൽ നിന്നാണോ എന്ന് വേർതിരിക്കുവാൻ കഴിയാത്ത നിലയിൽ ഭയന്ന് വിറച്ച് ഓടിച്ചെല്ലുന്നത് തന്റെ ഭാര്യയുടെ അടുത്താണ്. താൻ പൂർണ്ണമായി വിശ്വസിച്ചു തന്റെ ജീവിതത്തിൽ ഉണ്ടായത് ഒരിക്കലും നന്മയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രവൃത്തിയായിട്ട് വിശ്വസിച്ചില്ല എന്ന കാര്യം ഖദീജയുടെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നു. പിന്നീട് ഖദീജയുടെ ബന്ധുവിന്റെ അടുത്ത് ചെല്ലുകയും ആ ബന്ധുവാണ് പറഞ്ഞു കൊടുക്കുന്നത് നിനക്കുണ്ടായ അനുഭവങ്ങൾ അത് ദൈവികമാണ് എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പൊ സ്വയം പ്രവാചകനാണ്, യഹൂദന്മാരുടെ ഇടയിൽ കടന്നു വന്ന പ്രവാചകന്മാർക്ക് വെളിപ്പെട്ടതുപോലെ ഒരു ദൂതന്മാരുമായിട്ടുള്ള എൻകൗണ്ടർ ആണ് തനിക്കുണ്ടായതെന്ന് വിശ്വസിക്കുകയും ദൈവം അല്ലെങ്കിൽ ബൈബിളിലെ പ്രവാചകന്മാരെ തെരഞ്ഞെടുത്തതുപോലെ തന്നെയും തെരഞ്ഞെടുത്തു എന്ന് അദ്ദേഹം വിശ്വസിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ വിശ്വസിക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? യഹൂദന്മാരുടെ അടുത്തും ക്രൈസ്തവരുടെ അടുത്തും മുഹമ്മദ് ചെന്നിട്ട് താൻ ഒരു പ്രവാചകനാണ്, അവര് ആ പ്രവാചകത്വത്തെ അംഗീകരിക്കുമെന്ന് വിശ്വസിച്ചുവെങ്കിലും യഹൂദന്മാരും ക്രൈസ്തവരും അങ്ങനെ അദ്ദേഹത്തെ അംഗീകരിച്ചില്ല. പിന്നീടുള്ള തന്റെ പ്രവാചക ജീവിതത്തില് കോംപ്രമൈസിന്റെ ഏറ്റവും ഫിനിഷിംഗ് ലൈൻ വരെ ടച്ച് ചെയ്യുന്നതായ
അല്ലെങ്കിൽ ഈ ഒരു ഒരു സ്വന്തം താല്പര്യങ്ങൾ സ്ഥാപിച്ചെടുക്കുവാൻ വേണ്ടി എത്ര വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്ന ഒരു മുഹമ്മദിനെയാണ് നമ്മൾ അവിടെ കാണുന്നത്. ഇതേ മെത്തഡോളജിയാണ് ഇന്നുള്ള മുസ്ലിം സുഹൃത്തുക്കളും എടുക്കുന്നത്. വേണമെങ്കിൽ അവര് ഹൈന്ദവ ഗ്രന്ഥങ്ങളെ ബഹുമാനിക്കാൻ റെഡിയാണ്, അവര് കൃഷ്ണനെ പ്രവാചകനാക്കാനും റെഡിയാണ്. എന്ത് കാര്യവും ചെയ്ത് എങ്ങനെയെങ്കിലും ഇസ്ലാം മതം അവരുടെ ഹൃദയങ്ങളിൽ സ്ഥാപിക്കുവാനും അവരെ മതം മാറ്റാനുള്ള ഒരു ശ്രമം നടത്തുകയും ചെയ്യും. അത് തന്നെയാണ് മുഹമ്മദും ഇവിടെ ചെയ്തത്. യഹൂദന്മാരെ ഇസ്ലാമിലോട്ട് മതപരിവർത്തനം ചെയ്യുവാനും ക്രൈസ്തവരെ ചെയ്യുവാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചതായിരിക്കുന്നത്. ആദ്യത്തെ മെത്തഡ് എന്ന് പറയുന്നത് അവർ ബഹുമാനിച്ചതായിരിക്കുന്ന കഥാപാത്രങ്ങളെ അദ്ദേഹവും ബഹുമാനിക്കുന്നു എന്ന് വരുത്തി തീർക്കുകയാണ്. ഒരു ചിന്ത നൽകുകയാണ്, നിങ്ങളുടെ ദൈവവും എന്റെ ദൈവവും എന്നത് അത് ഒന്നാണെന്ന് വരുത്തി തീർക്കുകയും, രണ്ടാമത്തത് അവരുടെ പ്രവാചകന്മാരെ ശ്രദ്ധിക്കുക, അവരുടെ പ്രവാചകന്മാരെ ബഹുമാനിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുക. അത് അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ഖുർആനിൽ ആദാം മുതലുള്ള ഓരോ കഥാപാത്രങ്ങൾ, അല്ലെങ്കിൽ മോശയും ഇബ്രാഹിം മുതലായിരിക്കുന്ന കഥാപാത്രങ്ങളൊക്കെ ഖുർആനിലേക്ക് കടന്നു വരുന്നത്. ഒരു പുസ്തകം എഴുതുക എന്ന ഉദ്ദേശത്തിൽ വെളിപ്പെട്ട കഥാപാത്രങ്ങളല്ല, മറിച്ച് മുഹമ്മദ് തന്റെ ജീവിതത്തിൽ തന്റെ പ്രസംഗവേളയിൽ കണ്ടുമുട്ടിയ ഓരോ വ്യക്തികളോടും അനുഭവങ്ങളോടുള്ള ബന്ധത്തിൽ പറഞ്ഞതായിരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ ഈ പറയുന്നതായ യഹൂദ മതത്തിലെ ഏറ്റവും വലിയ ശ്രേഷ്ഠന്മാരായിരിക്കുന്ന ആളുകളെല്ലാം ഇതിൻ്റെ അകത്ത് ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇതിൻ്റെ അകത്ത് വെളിപ്പെടുകയാണ്. ക്രൈസ്തവരിലേക്ക് വന്നപ്പോൾ ക്രൈസ്തവർ ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചതായിരിക്കുന്ന യേശു ക്രിസ്തുവും മറിയമും ഖുർആനിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം വരികയാണ്, ഖുർആൻ ലോകത്തിലെ അവസാനത്തെ വേദഗ്രന്ഥം എന്ന് വിശേഷിപ്പിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ പുസ്തകത്തിൽ ഇന്ത്യയിലേക്ക് കടന്നു വന്ന ഒരു പ്രവാചകന്റെ പേര് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അങ്ങനെ വന്നെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ലോകത്തിലെ മറ്റു പല ഭാഗങ്ങളിലേക്കും യാത്ര ചെയ്തതായ, അല്ലാഹുവിന്റെ മതം പ്രചരിപ്പിക്കാൻ വേണ്ടി കടന്നു പോയതായ ഒറ്റ വ്യക്തിയുടെ പേരും പോലും ഖുർആനിൽ ഇല്ലെന്നുള്ളതാണ്. അപ്പൊ ചോദിച്ചേക്കാം, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രവാചകന്മാരുടെ പേര് രേഖപ്പെടുത്തിയില്ല? അത് രണ്ട് കാരണങ്ങളാണ് പ്രിയപ്പെട്ടത്. ഒന്ന്, മുഹമ്മദിന് തെലുങ്കന്മാരെയും തമിഴന്മാരെയും ബംഗാളികളെയും ഒന്നും നേർക്കുനേർ കാണേണ്ടി ഒരു അവസ്ഥ വന്നില്ല. അവരെ മതം മാറ്റുക എന്ന ലക്ഷ്യത്തിൽ അവർ ഒരു സമീപിക്കേണ്ടി ഒരു ഗതികേടും വന്നിട്ടില്ല. അങ്ങനെ വന്നിരുന്നെങ്കിൽ ഇവിടുത്തതായ ഭാരതത്തിൽ ആ കാലയളവിൽ ആരാധിക്കപ്പെട്ടതായിരിക്കുന്ന പല കഥാപാത്രങ്ങളും ഖുർആനിൽ കണ്ടെത്തിയേനെ. പക്ഷെ ഒന്ന്, മുഹമ്മദിൻ അങ്ങനെയുള്ള ആളുകളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലായിരുന്നു, അവരുമായിട്ട് ഒരു ഏർപ്പാടും ഇല്ലായിരുന്നു. ആകെ ഏർപ്പാടുണ്ടായിരുന്നത് പ്രധാനമായിട്ട് ഈ പറയുന്ന യഹൂദന്മാരും ക്രൈസ്തവരും അറബികളുമാണ്. അതുകൊണ്ട് തന്നെ ഈ മുഹമ്മദിന്റെ റേഞ്ചിലുള്ള എല്ലാ ആളുകളുടെയും സാധനം ഇതിൻ്റെ അകത്ത് ഖുർആനിലുണ്ട്. അറബികളെ പ്രസാദിപ്പിക്കുവാൻ, അവരെ മതം മാറ്റുവാൻ വേണ്ടി അവരുടെ ദേവനെയും അവരുടെ ഉത്സവങ്ങളെയും അവരുടെ പല വിശ്വാസങ്ങളും ഇതിന്റെ അകത്തോട്ട് മോഡിഫൈ ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്ത്. യഹൂദന്മാരെയും ക്രൈസ്തവരെയും മതം മാറ്റാനുള്ള ലക്ഷ്യത്തോടെ അവരുടേതായ പല കാര്യങ്ങളെയും മുഹമ്മദ് ഭയങ്കരമായിട്ട് പ്രേസ് ചെയ്ത് കൊണ്ടുവരികയാണ്. അടുത്തത്, രണ്ടാമത്തെ കാരണം എന്തെന്ന് ചോദിച്ചാല് അത് വളരെ സിമ്പിളാണ്. അതെ, ജാവ സിമ്പിളാന്ന് പറയുന്നത് പോലെ സംഭവം വളരെ സിമ്പിളാണ്. അതെന്തെന്ന് ചോദിച്ചാൽ, മുഹമ്മദിന് എന്തറിയാമോ അത് തന്നെ അല്ലാഹുവിനും അറിയുകയുള്ളൂ എന്നുള്ളതാണ്. മുഹമ്മദിന് അറിയാവുന്നത് തന്റെ ചുറ്റുമുള്ള മതസമൂഹങ്ങളിൽ നിലനിന്ന കാര്യങ്ങൾ മാത്രമാണ്. അങ്ങ് ചൈനയിലോ അങ്ങ് ഉഗാണ്ടയിലോ അല്ലെങ്കിൽ അങ്ങ് പാക്കറിന്റെ ദൈവത്തെ കുറിച്ചൊന്നും തന്നെ മുഹമ്മദിന് അറിവില്ല. അതുകൊണ്ട് തന്നെ അല്ലാഹുവിനും അറിവില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വളരെ കഷ്ടിച്ച് പ്രവാചകന്മാരുടെ പേരുകൾ രേഖപ്പെടുത്തുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇതും രേഖപ്പെടുത്തുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവര്, ക്രൈസ്തവരെയും യഹൂദന്മാരെയും മതം മാറ്റുക എന്ന ലക്ഷ്യത്തോടെ അവരുടെ കഥാപാത്രങ്ങളെ പുകഴ്ത്തി സ്തുതിക്കുന്ന തരത്തിലേക്ക് ചിത്രീകരിച്ച് എന്നിട്ടും കാര്യം നടക്കാതിരിക്കുമ്പോഴാണ് പിന്നീട് ആ യഹൂദന്മാരെ ശപിക്കുന്നതും ആ ക്രൈസ്തവരെ കുറ്റം പറയുന്നതും വേണ്ടി വന്ന യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത് ഈ ഒരു സന്ദർഭത്തിൽ വേണം നമുക്ക് കാണാൻ വേണ്ടി. അപ്പോൾ ക്രൈസ്തവരായിരിക്കുന്ന പ്രിയപ്പെട്ടവർ ആരെങ്കിലും ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് ഇത് സംഭവം ഇതിനകത്ത് വന്നത് എന്ന് ചോദിച്ചാൽ, യേശുവിനോട് സ്നേഹം ഉണ്ടായിട്ടോ മറിയോട് സ്നേഹം ഉണ്ടായിട്ടോ ഒന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് മുസ്ലിങ്ങൾ സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് വേണമെങ്കിൽ മുഹമ്മദിന് തന്റെ മാതാവിന്റെ പേര് രേഖപ്പെടുത്തിക്കൂടായിരുന്നു? എന്തുകൊണ്ട് തന്റെ ആദ്യത്തെ ഭാര്യയായിരിക്കുന്ന ഖദീജയുടെയും തന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ ഐഷ ബീവിയുടെയും പേര് ചേർത്ത് പോരായിരുന്നു?
പോരായിരുന്നോ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും ഒരു പ്രശ്നമുണ്ട്. കാര്യം ഈ മറിയെ പോലെ ഈ പറയുന്നതായ സ്ഥാനമുള്ള യേശുവിനെ പോലെയോ ഇങ്ങനെയൊക്കെ ഉള്ള ഒന്നും തന്നെയും മുഹമ്മദിന് പറയാൻ ഇല്ലാത്തത് കൊണ്ടാണ്. നമുക്കറിയാം പരസ്യ കമ്പനിക്കാര് ഏതെങ്കിലും മുതലാളിമാർ അവരുടെ ഏതെങ്കിലും പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവിടെ ചിറ്റമ്മയുടെയോ അല്ലെങ്കിൽ കൊച്ചമ്മയുടെ മക്കളുടെ ഇതെടുത്തുകൊണ്ടല്ല വരുന്നത്, അത് സാധാരണ ലോക്കൽ പാർട്ടികൾ ചെയ്യുന്ന കാര്യമാണ്. വലിയ വലിയ ടീമുകളൊക്കെ ഏറ്റവും നല്ല മോഡൽസിന് ഷാറുഖ് ഖാൻ മുതൽ മമ്മൂട്ടിയെ വരെ വെച്ചുകൊണ്ട് അവരവരുടെ പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്തും. കാരണം എന്താണ്, ആ ചെയ്യുന്നതിന്റെ പുറകിലുള്ള ഏക ഉത്തരവ് ലക്ഷ്യം എന്ന് പറയുന്നത് അവരെ പ്രൊഡക്റ്റ് വിൽക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടി മുഹമ്മദ് ഉപയോഗിച്ചതായ പ്രവാചകന്മാരും അതുപോലെ മറിയത്തെയും യേശുവിനെയാണ് എന്ന കാര്യം ക്രൈസ്തവർ മനസ്സിലാക്കുക.